Hello everyone, I am Dr. Anjali Abraham, Assistant Professor, Department of English, MA College, Kodamangalam. Today, we are going to learn an ancient play, Abhijnana Shakuntalam by Kalidasa. This is in the prescribed syllabus of 3rd BA English Open Course students. All are welcome to my class. The paper titled Theatre Studies. Before we go into the play, let us discuss a little bit about the author Kalidasa. Yes, this play is written by Kalidasa, the great poet and author of ancient India. Kalidasa is a legendary classical poet and playwright of India who has been honored with the title Kavikula Guru, preceptor of all poets, a rare repute. He used the expressive and suggestive potential of Sanskrit language to the full extent in order to capture an entire civilization. Though the exact period of Kalidasa is not certain, the scholarly consensus is that he lived during the times of Chandragupta II of Gupta dynasty, also called Chandragupta Vikramaditya. Vikramaditya Chakravartiyude kalaghattathilanu adheham jeevichirunnathu. 380-415 AD. His works are mostly based on the Puranas, Mahabharata and the Vedas. Some of them are Abhijnana Shakuntalam, Mekhaduta, Kumara Sambhavam, Raghuvamsha, Vikramorvashiyam and Malavika Agnimitra. These are his famous works. Okay, let's go to the play Abhijnana Shakuntalam. One of the excellent literary efforts, Abhijnana Shakuntalam tells the seduction of Shakuntala by King Dushyanta in their marriage, the consequent rejection of Shakuntala and their child, and a final reunion in a celestial hermitage. The play, written by the master Indian poet in 5th century, is the finest introduction to classical Indian theatre and aesthetics. You know, from the title we can see Abhijnana Shakuntalam. The title means the recognition of Shakuntala. And this play is supposed to be Kalidasa's last play and best composition. This play is based on the story of Dushyanta in Adipava in Mahabharata. The small narrative has been adapted by Kalidasa into a full-length play of 7 acts by initiating many changes and additions, which shows the excellent craftsmanship of the playwright Kalidasa. This is a play of 7 acts. 8 acts are is play le mottam ullathu. In this text, we are going to study the first act, the act 1 of Abhijnana Shakuntalam. In Act 1, King Dushyanta encounters the lovely maiden Shakuntala in sage Kanva's earthly hermitage and is charmed by her. Kanva Maharshiyude adutha thamasinna Shakuntalayude aduthu Dushyanta oru nayattinidakku pogandi varunnu. Avade vecha avale kanda aakrishtayagunnu. The predominant mood is erotic or romantic mood or sringara rasa, corresponding to the emotion of love. Having an appeal to mixed audience, this play makes use of Sanskrit and various types of prakriti prevalent in India at that time. Okay, let us go to the main characters of the play Abhijnana Shakuntalam. Firstly, the hero King Dushyanta Maharajava, and his son Bharata, is nicknamed as All Tamer. And next, Mathavya, a clown, his companion. Then Kanva, hermit father, Kanva Maharshi. Shakuntala, foster child of Kanva Maharshi, Valarthi Vanna Alana. Shakuntala, Vishwamitra Maharshiki, Apsarasil, Menaga Apsarasilundaya, Putriyana Shakuntala. Shakuntala, Chorakunya Irkimbol, Kandit, Valarthi Edutathu, Kanva Maharshiyana. Next, Anasuya,
Priyamvada. They are her friends. Gautami, hermit mother, and Kashyapa, father of the gods. ദൈവന്മാരുടെയും അസുരന്മാരുടെയും പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് കശ്യപ. കശ്യപയ്ക്ക് അതിഥിയിലുണ്ടായതാണ് ദേവന്മാർ. മദർ ഓഫ് ദി ഗോഡ്സ് ആണ് അതിഥി. മാതാലി, ചാരിറ്റർ ഓഫ് ഹെവൻസ് കിങ്. ഗലവ, എ പീപ്പിൾ ഇൻ ഹെവൻ. ആൻഡ് മിശ്രകേശി, ഒരു ദേവത, ഹെവൻലി നിഫ്. ഓക്കെ, ലെറ്റ്സ് ഗോ ടു ദ പ്ലേ. ഓക്കെ, ആക്ട് വൺ ബിഗിൻസ് ഹിയർ. ദ ഹണ്ട് സീനാണ് ഇവിടെ നടക്കുന്നത്. ദുഷ്യന്ത മഹാരാജാവ് തൻ്റെ നായാട്ടിനായിട്ട് കാനനത്തിലേക്ക് യാത്ര പുറപ്പെടുന്നു, രഥത്തിൽ യാത്ര പുറപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ രഥം വഹിക്കുന്ന ആളും കൂടെയുണ്ട്. ഇതാണ് ചാരിറ്റ്. ഓക്കെ, എൻ്റർ ഇൻ എ ചാരിറ്റ് പെർസ്യൂവിങ് എ ഡിയർ കിങ് ദുഷ്യന്ത, ബോ ആൻഡ് ആരോ ഇൻ ഹാൻഡ് ആൻഡ് എ ചാരിറ്റ്. Looking at the king and the deer chariot. അപ്പോൾ തേരിൽ കയറി കയ്യിൽ കുലച്ച് വില്ലുമായിട്ട് മാനിനെ പിന്തുടർന്നുകൊണ്ട് രാജാവും സൂതനും, സൂതൻ മീൻസ് ചാരിറ്റർ, അവിടെ പ്രവേശിക്കുന്നു. അപ്പോൾ സൂതൻ പറയുന്നു, രാജാവിനെ മാനിനെ നോക്കിയിട്ട്, തിരുമേനി, യുവർ മജസ്റ്റി, ഐ സി യു ഹണ്ട് ദ സ്പോട്ടഡ് ഡിയർ വിത്ത് ഷാഫ്റ്റ് ഇൻ ഹിസ് റേസ്. As the god Shiva should appear in this immortal chase. Then king, charioteer, the deer has led us a long chase and even now his neck in beauty bends. അപ്പോൾ ഒരു മാനിനെ പിന്തുടരുവാണ്. മാനിനെ എങ്ങനെയെങ്കിലും അമ്പ ചെയ്യാൻ വേണ്ടി രാജാവ് നോക്കുകയാണ്. അതേസമയം രാജാവിന് അത്ഭുതം തോന്നുവാണ് ആ മാനിൻ്റെ പ്രത്യേകതകൾ കണ്ടിട്ട്. കാരണം വളരെ ഒത്തിരി വളരെ സ്പീഡിലാണ് രഥം ഓടിക്കുന്നത്, അതിലും സ്പീഡിൽ മാൻ ഓടുകയാണ്. അതുകൊണ്ട് ചാരിറ്റർ പറയുന്നു, ആ മാനിൻ്റെ റേസ് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർ മാൻ ഓടി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രയോ കഷ്ടപ്പെടുന്നു. ആസ് ദ ഗോഡ് ശിവ ഷുഡ് അപ്പിയർ ഇൻ ഹിസ് ഇമ്മോർട്ടൽ ചേസ്. അതായത് ശിവനെ, ശിവ ഗോഡ് ശിവ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനശ്വരമായ കഴിവുകളുള്ള ഒരാളെ പോലെ, അല്ലെങ്കിൽ അതുപോലെ നമുക്ക് തോന്നുന്നു ആ മാനിൻ്റെ പ്രത്യേകത. ദെൻ കിങ്, ചാരിറ്റ്, ദ ഡിയർ ഹാസ് ലെഡ് എസ് എ ലോങ് ചേസ് ആൻഡ് ഈവൻ നൗ ഹിസ് നെക്ക് ഇൻ ബ്യൂട്ടി ബെൻസ്. എന്താണ് രാജാവ് പറയുകയാണ്, സൂത, ഈ മാൻ നമ്മെ വളരെ ദൂരം ആകർഷിച്ചു കളഞ്ഞു. കാരണം ഇതാകട്ടെ ഇപ്പോഴും ആ പിന്നിട്ടെഴുത്തുന്ന തേരുകളെ മഴകിൽ വളച്ചിട്ട് നോട്ടങ്ങൾ ചേർത്തും. അതാണ് ഹിസ് നെക്ക് ഇൻ ബ്യൂട്ടി ബെൻസ്. അതായത് ഓരോ അടി മുന്നോട്ട് വെക്കും തോറും അത് പുറകോട്ട് നോക്കിക്കൊണ്ടാണ് അത് ഓടുന്നത്. ആസ് ബാക്ക്വേർഡ് ലുക്സ് ഹി സെൻസ് അറ്റ് മൈ പെർസ്യൂവിങ് കാർ. അതായത് ഈ രഥത്തിലേക്ക് ഓരോ നോട്ടവും എയ്യുവാണ് മാൻ. ദ ത്രെട്ടൻസ് ഡെത്ത് ഫ്രം ഫാർ, ഫിയർ ഷ്രിങ്ക്സ് ടു ഹാഫ് ദ ബോഡി സ്മോൾ, സി ഹൗ ഹി ഫിയേഴ്സ് ദ ആരോസ് ഫോൾ. അപ്പോൾ ഓരോ ആ അമ്പ് അവൻ്റെ മേത്ത് അല്ലെങ്കിൽ മാൻ്റെ മേത്ത് എയ്യുമെന്ന് പേടിച്ച് അത് വളരെയധികം സ്പീഡിൽ ഓടുകയാണ്. ദ പാത്ത് ഹി ടേക്സ് ഈസ് ടു ബ്ലേഡ്സ് ഓഫ് ഗ്രാസ് ഹാഫ്, അതായത് പകുതി തിന്ന പുല്ലുകൾ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ മാൻ. അപ്പോൾ പകുതി നിന്ന പുല്ലുകൾ അതിൻ്റെ വായിലുണ്ട്. ഫ്രം ജോസ് വൈഡ് വിത്ത് ദ സ്ട്രെസ് ഓഫ് ഫിവേർഡ് വിയർനെസ്, പക്ഷേ അത് പേടിച്ച് വരച്ചാണ് ഓടുന്നത്. ഹി ലീപ്സ് സോ ഓഫൺ, അതായത് കുതിച്ച് ചാടിയാണ് പോകുന്നത്. ആൻഡ് സോ ഹൈ, വളരെ ഉയരത്തിൽ കുതിച്ച് ചാടിയാണ് അത് പോകുന്നത്. അത് ഓടുകയാൻ നമുക്ക് തോന്നുന്നില്ല. ഹി ഡസ് നോട്ട് സീം ടു റൺ ബട്ട് ഫ്ലൈ. അപ്പോൾ ഈ അഭിജ്ഞാന ശാകുന്തലത്തിൽ ചില സ്റ്റാൻസുകൾ നമുക്കത് കവിതയായിട്ടാണ് കാണിക്കുന്നത്. ഇൻ സർപ്രൈസ് പെർസ്യൂസ് ഐ മീ, ഐ ക്യാൻ ഹാർഡ്ലി കീപ് ഹിം ഇൻ സൈറ്റ്. അപ്പോൾ വളരെ അത്ഭുതത്തോടെ അവർ പറയണം, ഒരിക്കലും ഒരു മൃഗത്തിന് ഇങ്ങനെ ഓടാൻ സാധിക്കുമോ? കാരണം അത് ഓടുന്നത് കാണുമ്പോൾ തന്നെ ഇവർക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം രാജാവ് പറയുകയാണ്, മാർഗമധ്യയെ പൊഴിച്ചും പാർത്താലും പാഞ്ഞിയിടുന്നു നേടിയ കുതികളാൽ ഭൂവിലേക്കാൾ നഫസിൽ. നാം പിന്തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നിട്ടും ഇത് പിന്നെ സൂക്ഷിച്ചു നോക്കേണ്ട ദൂരത്തിലായി തീർന്നത് എങ്ങനെയാണ്? കാരണം
അതിനെ നമ്മൾ വളരെ കുതിരകൾ രഥം വളരെ സ്പീഡിലാണ് കുതിരകളെ കൊണ്ട് ഓടിപ്പിക്കുന്നത്. പക്ഷെ എന്നിട്ടും അത്രയും സ്പീഡിൽ ഓടിച്ചിട്ടും അതിനെ നമുക്ക് സൂക്ഷിച്ച് നോക്കണം. ദൂരേക്കത് പോവുകയാണ്. എങ്ങനെയാണ് അങ്ങനെയായതെന്ന് കിങ് അത്ഭുതപ്പെടുന്നു, ദുഷ്യന്ത മഹാരാജാവ് അത്ഭുതപ്പെടുന്നു. ദെൻ ചാരിറ്റ്, യുവർ മജസ്റ്റി, ഐ ഹാവ് ബീൻ ഹോൾഡിങ് ദ ഹോഴ്സസ് ബാക്ക് ബിക്കോസ് ദ ഗ്രൗണ്ട് വാസ് റഫ്. ഞാൻ എൻ്റെ ഹോഴ്സസിനെ കുറച്ച് കടിഞ്ഞാൻ മുറുക്കിയായിരുന്നു, അതുകൊണ്ട് ഹോഴ്സസ് അത്രയ്ക്ക് സ്പീഡിലല്ല പോയ, അതാണ് കാരണം. നമുക്ക് കാരണം ഭൂമി അത്ര സമനിലയിൽ അല്ലെങ്കിൽ നിരപ്പില്ലാത്ത ഭൂമിയിലൂടെ നമ്മൾ ഓടിയപ്പോൾ രഥം മറിയാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ചായിരുന്നു സ്പീഡ്. അതിനാലാണ് ഈ മാൻ ദൂരത്തിലായിത്തീരുന്നത്. ഇപ്പോൾ രഥം സമഭൂമി എത്തുകയാൽ ഇനി ത്രിമേനിയുടെ ശരത്തിന് ദൂരത്തിലായിട്ട് വരികയില്ല, ത്രിമേനിക്ക് അതിനെ പെട്ടെന്ന് ഓടിച്ച് അമ്പ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ രാജാവ് പറയുന്നു, എന്നാൽ നീ കഴിഞ്ഞാൽ അയച്ചു വിടുമെന്ന് പറയുന്നു. ദെൻ ലെറ്റ് ദ റെയിൻസ് ഹാങ് ലൂസ്. ഓക്കെ, ദെൻ സൂതൻ അല്ലെങ്കിൽ ചാരിറ്റ്, യെസ് യുവർ മജസ്റ്റി, അത് ശരി തിരുമേനി, കൽപ്പന പോലെ. ഹി കൗണ്ട് ഫീസ് റാപ്പിഡ് മോഷൻ, ലുക്ക് യുവർ മജസ്റ്റി, നോക്കൂ ഞാനിപ്പോൾ കടിഞ്ഞാൻ അയച്ചു വിട്ടു, കുതിരയുടെ കടിഞ്ഞാൻ അയച്ചു വിട്ടു, എനിക്കിപ്പം സ്പീഡിൽ പോകാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ദ ലൈൻസ് ഹാങ് ലൂസ്, ദ സ്റ്റീഡ്സ് അൺട്രെയിൻ ഡാർട്ട് ഫോർവേഡ് വിത്ത് വിൽ, ദർ ഇയേഴ്സ് ആർ പ്രിക്ച്ച്, ദർ നെക്സ് ആർ സ്ട്രെയിൻഡ്. അപ്പോൾ പക്ഷേ ആ മാനിനെ കണ്ടിട്ട് ഒരു സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നെക്സൊക്കെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മാതിരി, അല്ലെങ്കിൽ അതിൻ്റെ നല്ല കൂർമ്പിച്ച ചെവികൾ മാതിരി തോന്നുന്നു, അതിന് ശബ്ദമൊക്കെ പെട്ടെന്ന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ദ പ്ലൂംസ് ലൈ സ്ട്രെയിറ്റ് ആൻഡ് സ്റ്റിൽ, ദ ലീവ് ദ റൈസിങ് ഡസ്റ്റ് ബിഹ്. അത് ഇങ്ങനെ കുതിച്ച് കുതിച്ച് ചാടിപ്പോകും തോറും, ആ കുതിക്കും തോറും ആ മണലൊക്കെ പുറത്തേക്ക് തള്ളി തള്ളി അതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് പോകുന്നു. ആൻഡ് ദ ലീവ് ദ റൈസിങ് ഡസ്റ്റ് ബിഹൈൻഡ്, ദ സീം ടു ഫ്ലോട്ട് അപ്പോൺ ദ വിൻഡ്. അതായത് കാറ്റിൽ അതിങ്ങനെ ഒരു എന്താണ് കാറ്റിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന മാതിരി, അല്ലെങ്കിൽ അത് ഇങ്ങനെ വെള്ളത്തിൽ ഷിപ്പ് എങ്ങനെയാണ് ഫ്ലോട്ട് ചെയ്യുന്നത് അതേപോലെ കാറ്റിൽ അതിങ്ങനെ ഒഴുകി നടക്കുന്ന മാതിരി തോന്നുന്നു. കിങ് ജോയ് ഫ്ലിപ്പ് കിങ്ങിന് പക്ഷേ അത് കണ്ടിട്ടൊരു വളരെയധികം കൗതുകം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ രാജാവ് പറയുന്നു, കുതിരകളുടെ വേഗം സൂര്യാസ്യങ്ങൾക്കും ഇന്ദ്രാസ്യങ്ങൾക്കും ഉപരിയായിരിക്കുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പറന്നാണ് രഥം പോകുന്നത്, എന്നിട്ടും അതിനെ ഓവർടേക്ക് അല്ലെങ്കിൽ അതിനെ കവർ ചെയ്യുന്ന സ്പീഡിലാണ് ഈ മാൻ ഓടുന്നത്. അപ്പോൾ കിങ് സന്തോഷത്തോടെ പറയുന്നു, സീ ദ ഹോഴ്സസ് ആർ ഗെയിനിങ് ഓൺ ദ ഡിയർ. യെസ്, ആ മാനിനെ കിട്ടാൻ പോകുന്നു, കുതിരകൾ അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആസ് ഓൺവേർഡ് ആൻഡ് ഓൺവേർഡ് ദ ചാരിറ്റ് ഫ്ലൈസ്, യെസ് രഥവും പറക്കുവാണ്. ദ സ്മോൾ ഫ്ലാഷസ് ലാർജ് ടു മൈ ഡിസി ഐസ്, കാരണം രഥം ഭയങ്കര സ്പീഡിലായി എനിക്ക് മനസ്സിലായി. കാരണം വട്ട് ഈസ് ക്ലെഫ്റ്റ് ഇൻ ട്വെയിൻ സീംസ് ടു ബ്ലർ ആൻഡ് മെയ്റ്റ്, വട്ട് ഈസ് ക്രൂക്ഡ് ഇൻ നേച്ചർ സീംസ് ടു ബി സ്ട്രെയിറ്റ്. അതായത് പ്രകൃതിയിൽ ക്രൂക്കഡായിട്ട് കാണുന്നു, വളഞ്ഞിരിക്കുന്നതൊക്കെ നേരെയാകുന്ന പോലെ കാണുന്നു. ആൻഡ് തിങ്സ് അറ്റ് മൈ സൈഡ് ഇൻ ആൻ ഇൻസ്റ്റൻറ്റ് അപ്പിയർ ഡിസ്റ്റൻറ്റ്, അതായത് ഞാൻ പെട്ടെന്ന് ഞാനിപ്പോൾ അടുത്ത് കാണുന്ന സംഗതികളൊക്കെ ദൂരേക്കാകുന്നു. അതെന്ന് വെച്ചാൽ കുറേ ദൂരം പെട്ടെന്ന് സ്പീഡ് കൂടുമ്പോൾ ആ അടുത്ത് കണ്ടതൊക്കെ ദൂരെയാകുന്നു. അതുപോലെ തന്നെ ദൂരേക്ക് കണ്ട ചെറുതായിട്ടുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് വലുതായിട്ട് കാണുന്നു. അതായത് അത്രയ്ക്ക് സ്പീഡിലാണ് പോകുന്നത്. തിങ്സ് ഇൻ ദ ഡിസ്റ്റൻസ്, കുറേ ഡിസ്റ്റൻസിൽ വളരെ പൊട്ടായിട്ട് കണ്ടതൊക്കെ അടുത്തെത്തി വലുതായി കാണപ്പെടുന്നു, നിയറായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് സ്പീഡിലാണ് പോകുന്നത്, പറക്കുവാണ് രഥം എന്ന് പറയുന്നു. അങ്ങനെ രഥം അത്രയ്ക്ക് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എ വോയിസ് ബിഹൈൻഡ് ദ സീൻസ്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ അണിയറിയിൽ, ഓ കിങ് ദിസ് ഡിയർ ബിലോങ്സ് ടു ദ ഹെർമിറ്റേജ് ആൻഡ് മസ്റ്റ് നോട്ട് ബി കിൽഡ്. അല്ലയോ മഹാരാജാവേ, ഇത് ആശ്രമ മൃഗമാണ്, കൊല്ലരുതേ കൊല്ലരുതേ എന്നൊരു ശബ്ദം കേൾക്കുന്നു. യെസ്, സൂതൻ വാക്ക് കേട്ട വഴി നോക്കിയിട്ട് ഈ കൃഷ്ണമൃഗം തിരുമേനിയുടെ ശരത്തിനെ എത്തത്തക്കവിധം സമീപിച്ചപ്പോഴേക്കും മധ്യേ തടസ്സത്തിന് തപസ്സുകൾ വന്നു ചേർന്നിരിക്കുവാണെന്ന് ചാരിറ്റ് പറയാം. വെൻ യുവർ ആരോ വാസ് എബൌട്ട് ഫോൾ, അദ്ദേഹം തിരുമേനിയുടെ ശരത്തിന് അമ്പ ചെയ്യുന്നതിന് അടുത്ത് വന്നപ്പോഴത്തേക്കും ദേ തപസ്സുകൾ വന്ന് ചേർന്ന് അതിൻ്റെ മധ്യേ തടസ്സത്തിന് നിൽക്കുവാണ് എന്ന് സൂതൻ പറയുന്നു. ടു ഹെർമിറ്റ്സ് വന്നിരിക്കുന്ന തപസ്വികൾ, ആശ്രമത്തിൽ താമസിക്കുന്നവർ.
കിങ് ഹേസ്റ്റിലി പെട്ടെന്ന് കിങ് പറഞ്ഞു, സംഭ്രമത്തോടെ പറഞ്ഞു, എന്നാൽ കടിഞ്ഞാൽ മുറുക്കിക്കൊള്ളൂ, തേര് നിർത്തൂ എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങയുടെ കൽപ്പന പോലെ തേര് നിർത്തി യെസ് യു മജസ്റ്റി, ഹിയർ ഇസ് എൻ്റെ ഹെർമിറ്റ് വിത്ത് ഹിസ് പീപ്പിൾ. അപ്പോൾ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ ഒരു താപസൻ അവിടെ വന്നു, വൈഖാനസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഓ കിങ്, ദിസ് ഡിയർ ബിലോങ്സ് ടു ദ ഹെർമിറ്റേജ്, വൈ ഷുഡ് ഹിസ് ടെൻഡർ ഫോം എക്സ്പയർ? എന്തിനാണ് രാജാവെ ആ മൃഗത്തെ കൊല്ലുന്നത്? അതൊരു ആശ്രമ മൃഗമാണ്, അതൊരു പാവമാണ്, അല്ലെങ്കിൽ എന്താണ്, ദ ഡെഡ്ലി ആരോ ഷാർപ്പ് ആൻഡ് ഷുവർ റീസ്റ്റോർ യുവർ ആരോ ടു ദ ക്യുവർ, ടു യു വർ വെപ്പൺസ് ലെൻറ്റ് ദ ബ്രോക്കൺ ഹാർട്ട് ടു ഡെലിവർ, നോട്ട് സ്ട്രൈക്ക് ദ ഇന്നസെൻറ്റ്. ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു കൃഷ്ണമൃഗത്തെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് വിലപിക്കുന്നു. ദെൻ കിങ് ബോവിങ് ലോ, കിങ് അപ്പോൾ അമ്പ് താഴേക്ക് അമ്പ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം മാറ്റി, ഇല്ല ഞാൻ കൊല്ലുന്നില്ല എന്ന് പറഞ്ഞു. അസ്ത്രമിതാ ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് പ്രകാരം ചെയ്യുന്നു. അപ്പോൾ വൈഖാനസൻ പുരുവംശ പ്രദീപഭൂതനായ അങ്ങേക്ക് ഇത് യുക്തമത്രേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുകഴ്ത്തുന്നു, രാജാവിനെ പുകഴ്ത്തുവാണ് അവിടെ ഹെർമിറ്റ്സ് ചെയ്യുവാണ്. ഹെർമിറ്റ് ജോ സന്തോഷമായി, കാരണം ആ മൃഗത്തെ കൊന്നില്ലല്ലോ. എ ഡീഡ് വേർത്തി ഓഫ് യു, നല്ല നിങ്ങൾ നന്മയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ സിയോൺ ഓഫ് പുരു സുറൈസ്, നിങ്ങൾ പുരുവംശത്തിൻ്റെ പുരുവംശ പ്രദീപഭൂതനാണ്. നിങ്ങൾ അങ്ങേക്ക് ഇത് യോജിച്ച കാര്യമാണ്, അങ്ങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ആൻഡ് ഷൈനിങ് എക്സാമ്പിൾ ഓഫ് കിങ്സ്, രാജാവായ അങ്ങ് ഇത് നല്ലൊരു എക്സാമ്പിൾ, നല്ലൊരു മോഡലാണ് എല്ലാവർക്കും കാണിച്ചത്. മേ യു ബിഗറ്റ് എ സൺ ടു റൂൾ, എന്നിട്ട് അവരെ അനുഗ്രഹിക്കുവാണ്. താപസന്മാർ അനുഗ്രഹിച്ചാൽ നല്ലൊരു അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. അപ്പോൾ പുരുവംശ പ്രദീപഭൂതനായ അങ്ങേക്ക് നല്ലൊരു പുത്രനുണ്ടാകട്ടെ. ചേരും പുരുങ്കുലം തന്നിൽ പിറന്നൊരു ഭവാനിത് തനിക്ക് ചേർന്ന തനയൻ ജനിക്കും ചക്രവർത്തിയായി. തനിക്ക് ഒരു നല്ലൊരു ചക്രവർത്തിയായിട്ട് വാഴാൻ പോകുന്നൊരു മകൻ ജനിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. അപ്പോൾ ശിഷ്യന്മാർ കൈയുയർത്തിക്കൊണ്ട് അങ്ങേക്ക് ചക്രവർത്തിയായ പുത്രൻ ജനിക്കട്ടെ എന്ന് അവരും പറയുന്നു. അപ്പോൾ രാജാവ് അവിടെ ഞാൻ അനുഗ്രഹീതനായി എന്ന് പറഞ്ഞ് വണങ്ങിക്കൊണ്ട് നിൽക്കുന്നു. മെയ്യു കിങ്, ഐ ആം താങ്ക്ഫുൾ ഫോർ എ ബ്രാഹ്മൺസ് ബ്ലെസ്സിങ്സ്. അപ്പോൾ ഇതെല്ലാം ബ്രാഹ്മണന്മാരാണ് ആശ്രമത്തിൽ താമസിക്കുന്നവരാണ്, അവരുടെ ആ ഹെർമിറ്റ്സ് ആണ്. അപ്പോൾ അവരുടെ ആ ഒരു അനുഗ്രഹം അദ്ദേഹത്തിന് ഇഷ്ടമായി. അപ്പോൾ ആ ഹെർമിറ്റ്സ് അല്ലെങ്കിൽ വൈഖാനസൻ പറയുവാണ്, രാജാവേ, ഓ കിങ്, വി ആർ ഓൺ അവർ വേ ടു ഗാദ, ഞങ്ങൾ ഫയർവുഡ് കളക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ചമ്മത പറിക്കാനായിട്ട് വന്നവരാണ്. ഹർ എലോങ് ദ ബാങ്ക് ഓഫ് ദ മാലിനി, നദിയുടെ തീരത്ത് കരയ്ക്കായിട്ട് കുലപതിയായ കണ്ണുവാശ്രമം കാണുന്നില്ലേ, അവേ തങ്ങൾക്ക് ജോലി തിരക്കില്ലെങ്കിൽ, തങ്ങൾക്ക് വേറെ തിരക്കില്ലെങ്കിൽ അവിടെ ചെന്ന് അതിഥി സൽക്കാരം സ്വീകരിക്കണം എന്ന് ഇവരെ അതിഥിയായിട്ട് ക്ഷണിക്കുവാണ്, ഹോസ്പിറ്റാലിറ്റിക്ക് ക്ഷണിക്കുവാണ്. മിസ് ദ ഹെർമിറ്റേജ് ഓഫ് ഫാദർ കണ്ണു മഹർഷിയുടെ ആശ്രമം ഇവിടെയുണ്ട്, മാലിനി നദിയുടെ തീരത്താണ്. അവിടെ വന്ന് താങ്കൾ ഈ ഞങ്ങളുടെ ഹോസ്പിറ്റാലിറ്റി സ്വീകരിക്കണം എന്ന് പറയുന്നു. അവിടെ അതുമാത്രമല്ല, അത്ര തന്നെയുമല്ല, അവിടെ ഉടജങ്ങളിൽ ഒരു തടവും കൂടാതെ നടന്നീടും ക്രിയകൾ നോക്കി ഞാനിൻ കിണമേറ്റ കരം ഷോണി ഭരിക്കുന്നു ഊർജിതവും അറിയാം എന്ന് പറഞ്ഞാൽ, ബിഹോൾഡിങ് പയസ് ഹെർമിറ്റ് റൈസ് പ്രിസേർവ് ഫ്രം ഫിയർഫുൾ ഹാം പെർസീവ് ദ പ്രോഫിറ്റ് ഓഫ് ദ സ്കാർസ് ഓൺ യുവർ പ്രൊട്ടക്റ്റിംഗ് ആം. അവിടെ ശകുന്തല താമസിക്കുന്നുണ്ട്, അവിടെ ശകുന്തല പ്രസൈസ് സോ ടു സ്പീക്ക് അസ് ഗാർഡിയൻ ഡെയ്റ്റി, ഞങ്ങളുടെ വനദേവത, ഞങ്ങളുടെ ദേവതയാണ് അവർ. അൺലെസ് അദർ ഡെയ്റ്റീസ് പ്രിവെൻറ്റ് പ്രേ എൻ്റർ ഹിയർ ആൻഡ് റിസീവ് എ വെൽക്കം, ഒരു ഹോസ്പിറ്റാലിറ്റി ഞങ്ങളുടെ സ്വീകരിക്കുക എന്ന് പറയുന്നു. അങ്ങനെ രാജാവ് ക്ഷണിക്കുകയാണ് ഹെർമിറ്റ്സ് ഓവർ ബീച്ച് ശകുന്തള പ്ലസ്. ശകുന്തള ഇവിടെ താമസിക്കുന്നുണ്ട്, ശകുന്തളയെ കാണാം, അതുപോലെ തന്നെ ഹെർമിറ്റ് റൈറ്റ്സ് എല്ലാം താങ്കൾക്ക് നോക്കി കാണാം എന്ന് പറയുന്നു. കാരണം ആശ്രമത്തിലൊരു അതിഥി വന്നു കഴിഞ്ഞാൽ അവരെ സൽക്കരിക്കേണ്ടത് അവരുടെ ചുമതലയാണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ കിങ് ചോദിക്കുന്നു, രാജാവ് ചോദിക്കുന്നു, ദുഷ്യന്ത മഹാരാജാവ് ചോദിക്കുന്നു, ഈസ് ദ ഹെർമിറ്റ് ഫാദർ ഹിയർ, കുലപതി അവിടെ തന്നെ ഉണ്ടോ? അപ്പോൾ ടു ഹെർമിറ്റ്സ് മറുപടി പറയുന്നു, നോ, ഹി ഹാസ് ലെഫ്റ്റ് ഹിസ് ഡോട്ടർ ടു വെൽക്കം ഗസ്റ്റ്,
has just gone to Somatirtha to avert an evil fate that threatens her. അതായത് അവളുടെ ഗ്രഹപ്പിഴയ്ക്ക് ശകുന്തളയുടെ ഗ്രഹപ്പിഴയ്ക്ക് ശാന്തി ചെയ്യുന്നതിനായിട്ട് സോമതീർത്ഥത്തിലേക്ക് ഇപ്പൊ പോയേ ഉള്ളൂ കുലപതി. ഓക്കെ, രാജാവ് പറയുന്നു, ആകട്ടെ, അവളെ ഞാൻ ചെന്ന് കാണാം, അവളെൻ്റെ ഭക്തി അറിഞ്ഞ് മഹർഷി വരുമ്പോൾ ഉണർത്തിച്ചു കൊള്ളും എന്ന് പറയുന്നു. യെസ് യുവർ മജസ്റ്റി, ദ വി വിൽ ഗോ ഓൺ അവർ വേ എക്സിറ്റ് ഹെർമിറ്റ് വിത്ത് പീപ്പിൾസ് ആൻഡ് കിങ് ചാരിറ്റ് ഡ്രൈവ് ഓൺ സൈഡ് ഓഫ് ദ പയസ് ഹെർമിറ്റേജ് വിൽ പ്യൂരിഫൈ അസ്. അപ്പോൾ വളരെ ഭക്തി തപോവനം അല്ലെങ്കിൽ ഒരു ആസ്ഥാപാശ്രമം കാണുമ്പോഴോ ഞങ്ങൾക്ക് അത് കണ്ടിട്ട് അവിടുത്തെ ഹെർമിറ്റേജ് കാണുമ്പോഴോ ആലയ ആശ്രമം കാണുമ്പോഴോ നമുക്ക് അതൊരു പുണ്യദർശനമായിട്ട് തോന്നുമല്ലോ എന്ന് പറയുന്നു. പുണ്യാശ്രമ ദർശനം ആത്മശുദ്ധി വരുത്തും എന്ന് പറഞ്ഞ് സൂതാ കുതിരകളെ വിടൂ, നമുക്ക് പുണ്യാശ്രമ ദർശനം ചെയ്ത് ആത്മശുദ്ധി വരുത്താമെന്ന് പറയുന്നു. അപ്പോൾ സൂതൻ അവിടെ കൽപ്പന പോലെ വിനയം രഥവേഗം നടിക്കുന്നു. വീണ്ടും രാജാവ് ചുറ്റും നോക്കി അവിടെ തപോവനത്തിൻ്റെ സങ്കേതമാണെന്ന് പറയാതെ തന്നെ അറിയാമെന്ന് പറയുവാണ്. കാരണം വൺ വുഡ് നോ വിതൗട്ട് ബീയിങ് ടോൾഡ് ദറ്റ് ദിസ് ഇസ് എ പെർസെൻറ്റ് ഓഫ് എ പയസ് ഗ്രൂ. ഒരു തപോവനം ഇവിടെ ഉണ്ട്, തപോവനത്തിൻ്റെ സങ്കേതമാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു പുണ്യാശ്രമം ഉണ്ട് എന്നുള്ളത്. ഇങ്ങനെയാണ്. അപ്പോൾ ചാരിറ്റി ചോദിക്കുന്നു, ഹൗസോ കിങ്, പറയുന്നു, ഡു നോട്ട് സീ, നീ കണ്ടില്ലേ, വൈ ഹിയർ ആർ റൈസ് ഗ്രെയിൻസ് ഡ്രോ ഫ്രം ബിൽസ് ഓഫ് പാര ചിക് ചിക്സ്. ഇവിടെയെല്ലാം റൈംസോടുകൂടി ചിക്സ് സ്റ്റിക്സ് ഡിയർ നിയർ യെറ്റ് വെറ്റ് അങ്ങനെ റൈം അതാണ് റൈമോടുകൂടിയിട്ടാണ് ഇവിടെ എല്ലാ ലൈൻസും ഉള്ളത്, പോയംസ് എല്ലാം. അപ്പോൾ ഒരു ഓരോതിലും കവിതകളായിട്ടാണ് പിന്നെ കാണുന്നത്. റൈസ് ഗ്രെയിൻസ് ഡ്രോപ്പ് ഫ്രം ബിൽസ്, അതായത് തത്തകളുടെ വായിൽ നിന്നും അടർന്നു വീണ ആ ചെറുമണികൾ, ചെറുനെൽമണികൾ നമുക്ക് ഇവിടെ തൂകിക്കിടക്കുന്നത് കാണാൻ സാധിക്കും ഓരോ ട്രീയുടെയും താഴെ. ആൻഡ് ബിൻ ദ ട്രീസ് പൗണ്ടിങ് സ്റ്റോൺസ് വേർ സ്റ്റിക്സ്, അതുപോലെ തന്നെ ചില പാറക്കല്ലുകളിലൊക്കെ ഈ ആൽമണ്ട് ഓയിലിൻ്റെ എണ്ണ, അതായത് ആ കായ പൊട്ടിച്ച് ആ ആൽമണ്ട് എടുത്തതിൻ്റെ ആ ഓയിൽ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഡ്രസ് പുളിച്ച് അതുപോലെ തന്നെ നമ്മൾ ഓടിച്ചു വിട്ട മാനാണെങ്കിലും അവിടെ ഇവിടെ ആശ്രമത്തിൻ്റെ അടുത്തെത്തിപ്പോൾ അത് ഓടാതെ വളരെ ശാന്തമായിട്ട് പോകുന്നു. As we draw, do not run away as we draw near and river pass that has besprinkled it from trickling hermit. അതായത് കുടം ത്തിൽ വെള്ളം നദിയിൽ നിന്ന് കൊണ്ടുവന്ന് കാണാം, ഒരു ആ കൊണ്ടുപോകുന്ന വഴിയിൽ വെള്ളം തൂകിക്കിടക്കുന്നത് കാണുന്നു. ആൻഡ് ഹെർമിറ്റ് ഗാർമെൻറ്റ്സ് ക്ലീൻ ആൻഡ് വെറ്റ്. ഓക്കെ, ബിസൈഡ്സ്, അതുകൂടാതെ ദ റൂട്ട്സ് ഓഫ് ട്രീസ് ആർ വാഷ്ഡ് ബൈ മെനി എ സ്ട്രീം, ദ ബ്രീസ് ഇസ് റഫിൾ ആൻഡ് ദ ഫ്ലവേഴ്സ് ഡെഡ്. അതുപോലെ തന്നെ പൂക്കളെല്ലാം നല്ല ബ്ലൂമായിട്ട് നിൽക്കുന്നു. ഇറ്റ്സ് ഡിം ബൈ പയസ് സ്മോക്ക് ആൻഡ് ഫിയർലെസ് ഫോൺസ്. അതുപോലെ തന്നെ അവിടെയുള്ള മൃഗങ്ങൾക്കൊന്നും ഒരു പേടിയില്ല, എല്ലാ മൃഗങ്ങളും വളരെ ഉദ്യാനത്തിക്കടെ നടക്കുന്നു. മോർ സോഫ്റ്റ്ലി ഓൺ ദ ക്ലോസ് ക്രോപ്ഡ് ഫോറസ്റ്റ് ലോൺസ്, അതായത് ആ പുൽമേട്ടുകളിൽ മേഞ്ഞുകൊണ്ട് നടക്കുന്നു ഓരോ മൃഗങ്ങളും മാനുൾപ്പെടെ. അപ്പോൾ അതൊക്കെ കണ്ടു കണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ നമുക്കറിയാം ഒരു തപോവനത്തിൻ്റെ സങ്കേതം അവിടെയുണ്ട്. സോ ചാരിറ്റർ ഇറ്റ്സ് ഓൾ ടു ആ, ശരിയാണ് എന്ന് ചാരിറ്ററോട് സമ്മതിക്കുവാണ്, എല്ലാം യോജിക്കുന്നു എന്ന് പറഞ്ഞു. രാജാവ് സ്വല്പദൂരം ചെന്നിട്ട് സൂതാ തപോവനവാസികൾക്ക് അസൗകര്യത്തിനിടയാകാതെ അതുകൊണ്ട് രഥം ഇവിടെ തന്നെ നിർത്തിക്കോളൂ എന്ന് പറയുന്നു. വി മസ്റ്റ് നോട്ട് ഡിസ്റ്റർബ് ദ ഹെർമിറ്റേജ്. അപ്പോൾ തപോവനം അടുത്തു കഴിഞ്ഞു, അങ്ങോട്ടേക്ക് ഞാൻ പോവുകയാണ്, തപോവനവാസികൾക്ക് ഒരു അസൗകര്യം ഉണ്ടാവുകയും ചെയ്യരുത്, അതുകൊണ്ട് നീ പൊക്കോളൂ. സ്റ്റോപ്പ് ഹിയർ വൈൽ ഐ ഡിസ്മൗണ്ട്, ഞാനിവിടെ ഇറങ്ങുമ്പോൾ നീ രഥം നിർത്തിയിട്ട് ഐ എം ഹോൾഡിങ് ദ റെയിൻസ് ഡിസ്മൗണ്ട് യുവർ മജസ്റ്റി. അപ്പോൾ ഷാരിറ്റ് പറയുന്നു, ശരി, കൽപ്പന പോലെ ഞാൻ പൊക്കോളാം. അപ്പോൾ രാജാവ് പറയുന്നു, പിന്നെ അതുമാത്രമല്ല വിനീത വേഷത്തോടുകൂടി വേണമല്ലോ തപോവനങ്ങളിലെല്ലാം പ്രവേശിച്ചു. സോ വൺ ഷുഡ് ബി എ മോഡസ്റ്റ് ഗാർമെൻറ്റ്സ് ഓൺ എൻട്രിങ് എ ഹെർമിറ്റേജ് ആൻഡ് ടേക്സ് ദീസ് ജ്വൽസ് ആൻഡ് ബോ. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള
ഒരു രാജാവെന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള ആഭരണങ്ങളും വില്ലും എല്ലാം നീ എടുത്തു വയ്ക്കുക. സുതൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ ആശ്രമവാസികളെ സന്ദർശിച്ച് മടങ്ങുമ്പോഴേക്കും നീ ആ കുതിരകളെയൊക്കെ ഒന്ന് വെള്ളം കുടിക്കാനോ കൊണ്ടുപോയി നനച്ചും കൊണ്ടുവരിക എന്ന് പറയുന്നു. ബിഫോർ ഐ റിട്ടേൺ മൈ വിസിറ്റ് ഹെമിസ് ഹോസസ് ബാക്സ് വെറ്റ് ദെൻ ചാരിറ്റർ ശരി കൽപ്പന പോലെ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. രഥം വഹിക്കുന്നയാൾ പോകുന്നു. അങ്ങനെ രാജാവ് തന്നെ ചുറ്റി നടക്കുന്നു. ഒരു ആശ്രമദ്വാരം കാണുന്നു, ആശ്രമത്തിൻ്റെ വാതിൽ കാണുന്നു. അകത്തേക്ക് കടക്കാം എന്ന് വിചാരിക്കുന്നു. കടന്ന് ശുഭ സഹനം ഉണ്ടായതായിട്ട് നടക്കുകയാണ്. അപ്പോൾ വെൽ ഐ വിൽ എൻറ്റർ, യെസ് ഞാൻ ആശ്രമകവാടത്തിലേക്ക് കയറുവാണ്. അസ് ഹി ഡസ് സോ ഹി ഫീൽസ് ഇറ്റ് ത്രോബിങ് ഇൻ ഹിസ് ആം. പക്ഷേ കടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എന്തോ ഒരു ശുഭസൂചന പോലെ എന്തോ ഒരു ത്രില്ല് തോന്നുന്നു. എറ്റ് ആങ്കിൾ സ്പോട്ട് വൈ ഷുഡ് ഐ ത്രിൽ ലവ് കനോട്ട് എൻറ്റർ ദ എറ്റ് ഇന്നവിറ്റബിൾ തിങ്സ് ഡോർസ് ഓപ്പൺ എവ്രി വേർ. അപ്പോൾ അയാൾ പറയുകയാണ് ഈ ആശ്രമം ഹന്തശമ പ്രധാനം കയ്യോ തുടിക്കുന്നത് കാര്യം എന്തോ ഇങ്ങെന്തിനല്ലെങ്കിൽ വിശങ്ക തങ്ങാതെങ്ങും വരാനുള്ളത് വന്നു ചേരും എന്ന് പറയുകയാണ്. ഏറ്റവും ഇന്നവിറ്റബിൾ തിങ്സ് എന്ത് ഇന്നവിറ്റബിൾ തിങ്സ് ആണെങ്കിലും ഇന്നവിറ്റബിൾ തിങ്സ് ആണെങ്കിൽ എവിടെയും അത് വരാനുള്ളത് വരും എന്നുള്ള രീതിയിൽ മനസ്സിലിങ്ങനെ ധൈര്യം സംഭരിച്ച് ചെല്ലുകയാണ്. അപ്പോൾ ഇതാ അണിയറയിൽ നിന്നും കേൾക്കുന്നു വീണ്ടും ഒരു ശബ്ദം, ഈ വോയിസ് ബിഹൈൻഡ് ദ സീൻസ്. ദിസ് വേ ഗേൾസ്, ഇങ്ങോട്ട് വരുവിൻ തോഴിമാരെ എന്ന് കേൾക്കുന്നു. ആരുടെ ശബ്ദമായിരിക്കും അത്? രാജാവ് ചെവിയോർത്തു. ഏ ഇതാ തോട്ടത്തിൻ്റെ തെക്കുവശം ആരോ സംസാരിക്കുന്ന പോലെ തോന്നുന്നല്ലോ. ഐ തിങ്ക് ഐ ഹയർ സംവൺ ടു ദി റൈറ്റ് ഓഫ് ദ ഗ്രോവ്. ഐ മസ്റ്റ് ഫൈൻഡ് ഔട്ട്. എന്താ ഞാൻ കണ്ടുപിടിക്കണം. ഹി വോക്സ് ആൻഡ് ലുക്സ് അബൌട്ട്. അവൻ നോക്കി നടക്കുവാണ്. ആ ഹിയർ ആർ ഹെർമിറ്റ് ഗേൾസ്. ആ ഇവിടെ ആശ്രമത്തിലെ കന്യകമാരുണ്ടല്ലോ, മുനികന്യകമാർ. അവർക്ക് പ്രായത്തിന് ചേർന്ന കുടങ്ങളിൽ വെള്ളം എടുത്തും കൊണ്ട് തൈമരങ്ങൾ നനയ്ക്കാനായിട്ട് വരികയാണ്. സൂക്ഷിച്ച് നോക്കി ആശ്ചര്യം, ഇവരെയൊക്കെ കാണാൻ നല്ല കൗതുകമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ദേ ആർ ചാമിങ്, നല്ല സുന്ദരികളായ മുനികന്യകമാരാണ്. ദ സിറ്റി മെയ്ഡ്സ് ഫോർ ഓൾ ദെയർ പെയിൻസ് സീം നോട്ട് സോ സ്വീറ്റ് ആൻഡ് ഗുഡ്. അതായത് ഈ സിറ്റിയിലുള്ള മെയ്ഡ്സ് അവരൊന്നും ഇതുപോലെ സുന്ദരികളല്ല. അത് ഈ താപസ മുനികൾ മുനികന്യകമാരായതുകൊണ്ടാണ് ഇത്ര ഭംഗിയുള്ളവർ. അവർ ഗാർഡൻ ബ്ലോസംസ് യീൽഡ് ടു ദീസ് ഫ്ലവർ ചിൽഡ്രൻ ഓഫ് ദ വുഡ്. ഓക്കെ, അതായത് ഈ കാനനവാസികളായതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക ഭംഗിയാണ്. ഐ വിൽ ഡ്രോ ബാക്ക് ഇൻ ടു ദ ഷെയ്ഡ് ആൻഡ് വെയ്റ്റ് ഫോർ ദം. അങ്ങനെ ഈ തണലത്തേക്ക് തണലത്തേക്ക് മാറി ഒന്ന് കാത്തു നിൽക്കാം എന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ രാജാവ് നിൽക്കുവാണ്. മുൻപ് പറഞ്ഞ ഭാവത്തിൽ തന്നെ ശകുന്തളയും രണ്ട് സഖിമാരും അവിടെ പ്രവേശിക്കുവാണ്. ഇപ്പോൾ ഇവിടെ രംഗപ്രവേശമാണ് ശകുന്തളയുടെ. ഇസ് ഞാൻ ഗേസിങ് ടുവേഴ്സ് ദം. അപ്പോൾ ശകുന്തളയുടെ ശബ്ദമായിരുന്നു കേട്ടത്, ഇങ്ങോട്ട് വരുവിൻ തോഴിമാരെ എന്ന്. ഫസ്റ്റ് ഫ്രണ്ട്, ശകുന്തളയുടെ ഫസ്റ്റ് ഫ്രണ്ട് പറയുവാണ്, ഇറ്റ് സീംസ് ടു മീ ഡിയർ. അതായത് അനസൂയ അവിടെ പറയുന്നു, ശകുന്തളെ, താതകശ്യപിന് നിന്നേക്കാൾ അധികം സ്നേഹം ഈ വൃക്ഷങ്ങളെയാണെന്ന് തോന്നുന്നു. എന്താണ്, അദ്ദേഹം മുല്ലപ്പൂ പോലെ കോമളയായി നിന്നെ ഇതുകളെ നനയ്ക്കാൻ നിയോഗിക്കുന്നുമല്ല. അപ്പോൾ ഇവരെല്ലാവരും ഓരോ വൃക്ഷങ്ങളെ അവരിങ്ങനെ അവർ വെച്ച് വെച്ചേക്കാണ് ഇത്ര വൃക്ഷം നനയ്ക്കണം എന്നുള്ളത്. അപ്പോൾ വൃക്ഷങ്ങളെ നനയ്ക്കാനായിട്ട് താതകശ്യമൻ നിന്നെ ഏൽപ്പിച്ചേക്കുന്നത് എന്തുകൊണ്ടാണ്? നിന്നെ പോലെ മുല്ലപ്പൂ പോലെ കോമളയായി നിന്നെന്ന് പറഞ്ഞ് അനസൂയയും പ്രേംവതയും കൂടി ഇവരെ ശകുന്തളയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുവാണ് ഡയലോഗ്. ഓ ഇറ്റ് ഈസ് നോട്ട് ഫാദേഴ്സ് ബിഡിങ് സോ മച്ച്, ഐ ഫീൽ ലൈക്ക് എ റിയൽ സിസ്റ്റർ ടു ദം. ഷി വാട്ട് ഇസ് ഇറ്റ് ഈസ്. അപ്പോൾ ശകുന്തള പറയുന്നു, അച്ഛൻ്റെ കൽപ്പന മാത്രമല്ല എനിക്കും ഇവയോട് സഹോദര സ്നേഹമുണ്ട്, അതുകൊണ്ടാണെന്ന്. വി ഹാവ് വാട്ടർ ദ ട്രീസ് ദറ്റ് ബ്ലോസം ഇൻ ദ സമ്മർ ടൈം. അതാണ് ഇപ്പോൾ അനസൂയ പറഞ്ഞു, യു ആർ ഡെലിക്കേറ്റ് ആസ് എ ജാസ്മിൻ ബ്ലോസം. ഹി ടെൽസ് യു ടു ഫീൽ ദ ചേഞ്ചസ് അബൌട്ട് ദ ട്രീസ് എന്ന് പറയുന്നു ഫാദർ കണ്ണു. ഓക്കെ, ഇസ് മോർ ഫോർ ദ ഹെർമിറ്റേജ് ട്രീസ്. ഓക്കെ, ദെൻ പ്രേംവത പറയുന്നു, ശകുന്തള വി ഹാവ് വാച്ച് ദ ട്രീസ് ദറ്റ് ബ്ലോസം ഇൻ ദ സമ്മർ ടൈം. എന്താണ് നൗ ലെറ്റ്സ് സ്പ്രിങ്കിൾ ദോസ് ഹൂസ് ഫ്ലവറിംഗ് ടൈം ഇസ് പാസ്, ദാറ്റ് വിൽ ബി ബെറ്റർ ഡീൽ ബിക്കോസ് വി ഷാൽ നോട്ട് ബി വർക്കിംഗ് ഫോർ എ റിവാർഡ്. അതായത് സമ്മർ ടൈമിൽ ബ്ലോസം ചെയ്യുന്ന ട്രീസിനെ വരെ നമ്മളിപ്പോൾ വാട്ടർ ചെയ്യുന്നുണ്ട്. അതായത് അത് പൂക്കുന്ന കാലഘട്ടം കഴിഞ്ഞാലും നമ്മളതിന് വാട്ടർ ചെയ്യാം, നമുക്കതിന് വെള്ളം കൊടുക്കാം. ശകുന്തള, വാട്ടർ പ്രെറ്റി ആ ഡഷി ഡസ്സോ. ശരിയാണെന്ന് പറയുന്നു കിങ് ടു ഹിംസെൽഫ്. ആൻഡ് ദിസ് ഇസ് കണ്ണോസ്. അപ്പോൾ രാജാവ് ഇവരെ കണ്ടുകൊണ്ട് മനസ്സിൽ പറയുകയാണ്, ഇവളാണോ ആ കണ്ണുപുത്രിയായ ശകുന്തള,
കണ്ണുമക്ഷിയുടെ ഡോട്ടറാണെന്ന് പറഞ്ഞ ശകുന്തലയാണ്. അപ്പോൾ കശ്യപ ഭഗവാൻ കുറേ ആലോചനയില്ലാത്ത ആളാണല്ലോ, അദ്ദേഹം ഇവിടെ ആശ്രമധർമ്മങ്ങൾക്ക് നിയോഗിക്കുവാണല്ലോ എന്ന് ഓർക്കുകയാണ് രാജാവ്. ദ ഗുഡ് ഫാദർ ഡസ് റോങ് ടു മേക്ക് ഹർ വിയർ ദ ഹെമിസ് ഡ്രസ് ഓഫ് ബാക്ക്. അതായത് ആശ്രമ ധർമ്മങ്ങൾക്ക് നിയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാർക്ക് ഡ്രസ്സ്, അതായത് ഈ ചെടിയിൽ നിന്നിൻ്റെ ഉൾഭാഗത്തിൻ്റെ തൊലിയിൽ തന്നെ ഉണ്ടാക്കുന്ന ടൈപ്പ് ഡ്രസ്സ് ആണ് അവൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ സത് സേസ് ഹു യോസ് ഹർ ആർട്ട്ലെസ് സ്റ്റാം വിത്ത് പൈസ് പെയിൻ ആൻഡ് ഗ്രീഫ് വുഡ് ട്രൈ ടു കാൾ ദ ടഫസ്റ്റ് വൈൻ. അതായത് ഇവിടെ വീണ്ടും കവ്യഭാവനയിൽ പറയുകയാണ്, വപുസ്ഥിതി വ്യാജ മനോജ്ഞതാസ്പദം ശ്രമിക്കും ഇന്ദീവരെ പത്രധാരയാൽ ശമീരതാ ഛേദനം നടത്തും. അതായത് ഒരു മുന്തിരിവള്ളി, ഇച്ചിരി കട്ടിയായിട്ടുള്ളൊരു മുന്തിരിവള്ളീനെ മുറിക്കാനായിട്ട് വളരെ സോഫ്റ്റായിട്ടുള്ള വിത്ത് സോഫ്റ്റ് ബ്ലൂ ലോട്ടസ് ലീഫ്, അതായത് വളരെ സോഫ്റ്റായിട്ടുള്ള ബ്ലൂ ലോട്ടസ് ലീഫ് കൊണ്ട് നീലത്താമരയുടെ ഇല കൊണ്ട് എങ്ങനെയാണ് ഒരു ടഫസ്റ്റ് വൈനിനെ മുറിക്കുന്നത്, അത് അതുപോലെയാണ് അതിനോട് ഉപമിച്ചിരിക്കുവാണ് ഈ ശകുന്തളയ്ക്ക് ഈ ആശ്രമധർമ്മങ്ങൾ നിയോഗിച്ച ഇതിനെ ഇതിനോട് ഉപമിച്ചിരിക്കുകയാണ്. അതായത് അത്രയ്ക്ക് ഡെലിക്കേറ്റ്, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള അവൾക്ക് ഈ പണിയൊക്കെ എന്തിനാണ് കൊടുത്തത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വെൽ ഐ വിൽ സ്റ്റെപ്പ് ബിഹൈൻഡ് എ ട്രീ ആൻഡ് സീ ഹൗ ഷീ ആക്ട്സ് വിത്ത് ഹർ ഫ്രണ്ട്സ്. ഹി കൺസീൽസ് ഹിംസെൽഫ്. ഓക്കെ, ശകുന്തള, ഓ അനസൂയ, പ്രേംവദ ഹസ് ഫാസ്റ്റൻ ദിസ് ബാഗ് ഡ്രസ് സോ ടൈറ്റ് ദാറ്റ് ഇറ്റ് ഹേർട്സ്, പ്ലീസ് ലൂസൻ ഇറ്റ്. അപ്പോൾ അവിടെ ദുഷ്യന്ത മഹാരാജാവ് ഇത് കാണുന്നുണ്ടെന്ന് അവർക്കറിയില്ല, പക്ഷെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തോഴി അനസൂയെ, പ്രേംവദ എൻ്റെ വൽക്കലം, ദ മീൻസ് ദ ബാഗ് ഡ്രസ്സ്, ആ ഡ്രസ്സ് വളരെ മുറുക്കിയാണ് ഇട്ടിരിക്കുന്നത്, എനിക്ക് അസ്വാധീനമായിരിക്കുന്നു, ഒന്ന് അയച്ചു കിട്ടുമെന്ന് പറയുന്നു. അനസൂയ അപ്പോൾ തന്നെ അയച്ചു കിട്ടുന്നു. ദെൻ പ്രേംവദ, യു ഹാഡ് ബെറ്റർ, പ്രേംവദ പറയാണ് ഞാനത് മുറുക്കിക്കട്ടേണ്ടല്ല, നിൻ്റെ ആ ഒരു ചാമിങ് ബോഡി, അതായത് ഇങ്ങനെ എടുത്തു നിൽക്കുന്ന ബോഡി ഉള്ളത് കൊണ്ടാണ്. സംഗതിയിൽ നിമിഷം തോറും മറ്റേ കൂജ വിജൃംഭിതത്തിന് ഹേതുവായ സ്വന്തം യൗവനത്തെയാണ് നീ പഴിക്കേണ്ടത്. അതായത് നല്ല എന്താ പറയുക, നല്ല ചടുലതയുള്ള അല്ലെങ്കിൽ നല്ല ഫ്രഷിയായിട്ടുള്ള ശരീരം ഉള്ളത് കൊണ്ടാണ് നിനക്കങ്ങനെ മുറുക്കം തോന്നുന്നത് എന്ന് പറയുന്നു. അപ്പോൾ രാജാവ് അവിടെ ഒരു റൊമാൻറ്റിക് ഒരു മൂഡ് അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ രാജാവ് പറയാ, അപ്പോൾ മനസ്സിൽ ഓർക്കുവാണ്, ഷീസ് ക്വയറ്റ്, അവൾ പറഞ്ഞ് ശരിയാണ്, ഈ ഡ്രസ്സ് അവൾക്ക് യോജിക്കുന്നില്ല എന്ന് സമ്മതിച്ചു തരുന്നാൽ, എന്നാലും ഈ ഡ്രസ്സ് അവൾക്കൊരു അലങ്കാരമാകാതിരിക്കുന്നില്ല, അലങ്കാരം ആണ് എന്ന് പറയുന്നു. കാരണം അതിന് വീണ്ടും കാവ്യഭാവനയിൽ കുറേ കമ്പാരിസൺ പറയുന്നുണ്ട്. ബിനി ദ ബാർക്കൻ ഡ്രസ് അപ്പോൾ ദ ഷോൾഡർ ടൈഡ് മെയ്ഡ് എ ലവ്ലി ഇൻ സെർ യങ് ഡ്രസ് സീംസ് ടു ഹൈഡ് as when a flower emits the leaves by autumn toss. അതായത് ചിലപ്പോൾ ഓട്ടം സീസണിലൊക്കെ ഈ ഇലകളൊക്കെ കൊഴിഞ്ഞിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഫ്ലവർ കാണുവാണെങ്കിൽ അതുപോലെയാണ് അവളിരിക്കുന്നതെന്ന്. അതായത് ആ ബാർക്ക് ഡ്രസ്സിൻ്റെ അകത്തും അവളുടെ ഭംഗിയാണ് കാണിക്കുന്നത്. അതായത് അതുപോലെ തന്നെ പേൽ വിത്ത് ലീസ് ലൈസ് ഹിറ്റ് ആൻഡ് ഹാഫ് ഇസ് ഗ്രേസ് ഇസ് ലോസ്റ്റ്. അതായത് പകുതി പോയി കൊഴിഞ്ഞു പോയ ഇലകൾക്കിടയിൽ ഒരു പൂവ് പോലെ, അല്ലെങ്കിൽ എന്താണ് ഒരു കറുത്ത ചെളികളുടെ ഇടയിലൊരു നീലത്താമര അല്ലെങ്കിൽ ഒരു റെഡ് താമര നിൽക്കുന്ന ആ ഒരു ഭംഗി പോലെയാണ് അവളെ കാണുമ്പോഴെന്ന് പറയുന്നു. അങ്ങനെ കുറേ കമ്പാരിസൺസ് കൊടുക്കുന്നു. ഇറ്റ് ഇൻ ട്രൂ ദ ബാഗ് ഡസ് ഇസ് നോട്ട് ആൻ എനിമി ടു ഹർ ബ്യൂട്ടി. അതായത് അവളുടെ സൗന്ദര്യത്തിനൊരു തടസ്സമൊന്നുമല്ല ഈ ബാഗ് ഡ്രസ്സ്, അതൊരു ആഡഡ് ഓർണമെൻറ്റാണ്, അതൊരു അലങ്കാരമാണ് അവൾക്ക് കുറച്ചും കൂടി എന്ന് പറയുന്നത്. അപ്പോൾ അവൾ ബിക്കോസ് അവൾ സൗന്ദര്യവതിയായ സുന്ദരി ആയതുകൊണ്ട് എന്തെടുത്താലും ഭംഗിയാണ് എന്നുള്ള ഒരു അർത്ഥവും ഇവിടെ കാണുന്നു. അപ്പോൾ ശകുന്തള വീണ്ടും മുന്നോട്ട് നോക്കിയിട്ട് ഇറ്റ് ട്രൂ ദ ബാഗ് ഡ്രസ് ഇസ് നോട്ട് എൻ എനിമി ടു ഹർ ബ്യൂട്ടി, ഇറ്റ് സെർവ്സ് എസ് എൻ ഓർണമെന്റ്. For the mere vesture glows on beauty that enchants, the lotus lovelier shows amid dull water plants, the moon in added splendor shines for its spot of dark. അപ്പോൾ വീണ്ടും വീണ്ടും കുറേ കുറേ സിമിലീസ് പറയുവാണ്. അതായത് ഇരുട്ടത്ത് ചന്ദ്രൻ എങ്ങനെ പ്രകാശിക്കുന്നുവോ അല്ലെങ്കിൽ അതുപോലെയാണ് ആ ബാഗ്നസിൽ അവൾ അവളുടെ ശോഭിക്കുന്നത്.
ഓക്കെ പൂമലര പോലെ പൂ മനോജ്ഞ പൂമേനി അത് അവളുടെ ശരീരം ഒരു പൂമേനി പോലെയാണ് ഒരു ഒരു പൂവിൻ്റെ സോ അത് സോഫ്റ്റ്നെസ് ആണ് അവളുടെ ശരീരത്തിലുള്ളത് എന്ന് പറയുന്നു അപ്പോൾ പറയാം ശകുന്തല ഓ ഗേൾസ് ദാറ്റ് മാംഗോ ട്രീ ഈസ് ട്രൈങ് ടു ടെൽ മീ സംതിങ് ഓക്കെ അപ്പോൾ അവിടെ ശകുന്തല പറയുവാണ് ഓ ഗേൾസ് തോഴിമാരെ ആ മാവ് മാവ് മാംഗോ ട്രീ ഈസ് ട്രൈങ് ടു ടെൽ മീ സം എന്നോട് എന്തോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു കാരണം അത് വളരെ ഇളങ്കാറ്റ് അധികടെ ഇളങ്കാറ്റുണ്ട് ആ സമയത്ത് സംതിങ് വിത്ത് ദിസ് അതിൻ്റെ ബ്രാഞ്ചസ് ദാറ്റ് മൂവ് ഇൻ ദ വിൻഡ് ലൈഫ് അതായത് ഒരു കൈ കാട്ടി വിളിക്കുന്നത് പോലെ അത് എന്നെ പരിഭ്രമിച്ച് കൈകൊട്ടി വിളി കൈ കാട്ടി വിളിക്കുന്ന പോലെ എനിക്ക് തോന്നുവാണ് ആ മാ ആ മാവ് മാവിൻ്റെ ശാഖകൾ അപ്പോൾ എനിക്ക് അവിടെ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇന്ന് അതിനെ ഇന്ന് ആദരിക്കട്ടെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് അങ്ങോട്ട് പോകുന്നു പ്രേംവത അപ്പോൾ അവിടെ സംസാരിക്കുന്നു തൊഴിൽ ശകുന്തളയും നീ ക്ഷണനേരം അവിടെ തന്നെ നിൽക്കണേ നിന്നെക്കൊണ്ട് ഈ വൃക്ഷത്തിനൊരു വള്ളി ചുറ്റിയ ശോഭയാണ് നീ ചെന്നപ്പോഴത്തേക്കും ആ ഒരു തേന്മാവിന് ഒരു തേന്മാവിൽ ഒരു മുന്തിരിവള്ളി ചുറ്റിയ ഒരു ശോഭ അതിനുണ്ടാവുകയാണ് എന്ന് പറഞ്ഞു അപ്പോൾ ശകുന്തള പറയുവാണ് എന്താണ് യെസ് ഐ സീ വൈ ദേ കോൾ യു ദ ഫ്ലവർ അത് എനിക്ക് മനസ്സിലായി നീ ഇങ്ങനെ നിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാർ പ്രിയംവത എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം ഇതാണ് നീയൊരു ഫ്ലാറ്ററാണ് അതായത് നീ പുകഴ്ത്തി പറയുന്ന നീ ഒരു മുഖസ്തുതിക്കാരിയാണ് അതാണ് നിന്നെ പ്രിയംവത എന്ന് പറയുന്നത് എന്ന് പറയുന്നു അപ്പോൾ രാജാവ് മനസ്സിൽ വിചാരിക്കുവാണ് പ്രിയമല്ല സത്യമാണ് അവൾ പറഞ്ഞത് പ്രിയംവത പറഞ്ഞത് ഇവൾക്ക് എന്താണ് ഒരു ചെന്തളിര് ചെമന്ന താമരപ്പൂ പോലെ ആണ് മധുരമാണ് അവളെ കാണുമ്പോൾ അല്ലെങ്കിൽ എന്താണ് ആദ്യം പറഞ്ഞ പോലെ പൂ പോലത്തെ മീനിയാണ് അവളുടേത് അപ്പോൾ പറഞ്ഞത് ശരിയാണ് എന്ന് രാജാവിനും തോന്നുകയാണ് ഓക്കെ ദെൻ അനസൂയ ഓ ശകുന്തള ഹിയർ ഇസ് ജാസ്മിൻ വൈൻ ദാറ്റ് യു നെയിം ലൈറ്റ് ഓഫ് ദ ഗ്രോ ഷി ഹാസ് ചോസൺ ദ മാംഗോ ട്രീ ആസ് എ ഹസ്ബൻഡ് അപ്പോൾ അനസൂയ അവിടെ ആ ഗാർഡനിൽ നോക്കിയിട്ട് പറയുവാണ് എന്താണ് തൊഴിൽ ശകുന്തളേ തേന്മാവിൽ തനിയെ പടർന്ന് അതിൻ്റെ സ്വയം വരവധുവായി തീർന്ന മുല്ല ഇതാ നിൽക്കുന്നു വനജോത്സന എന്ന് വിളിക്കാറുള്ള ഇതിനെ നീ മറന്നുപോയോ എന്ന് ചോദിക്കുന്നു അപ്പോൾ ശകുന്തള ഹാ അതിനെ മറന്നാൽ പിന്നെ ഞാൻ എന്നെ മറക്കും അതിനെ ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല എന്നിട്ട് അടച്ചു ചെന്നിട്ട് ആ വള്ളിയെ നോക്കി ആ മുന്തിരിവള്ളിയെ സോറി മുല്ലവള്ളിയെ നോക്കിയിട്ട് പറയുവാണ് തോഴി നല്ല സമയത്താണ് ഈ വള്ളിയും വൃക്ഷവും ഇണചേർന്നത് കാരണം ആ ആ വനജ്യോത്സന എന്ന് വിളിക്കുന്ന ആ കാട്ടുമുല്ലയുടെ വള്ളി ആ തേന്മാവിൽ ഇങ്ങനെ പടർന്നേക്കുവാണ് അപ്പോൾ അത് തേന്മാവിനെ വരിച്ച പോലെ അവർക്ക് തോന്നുവാണ് അപ്പോൾ ശകുന്തലയ്ക്ക് ഇതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു അറിയാമായിരുന്നു സോ പുതുതായി പൂത്തിരിക്കുന്നതുകൊണ്ട് വനജ്യോത്സനയ്ക്ക് യൗവനം തികഞ്ഞിരിക്കുവാണെന്ന് ശകുന്തള പറയുന്നു തളർത്തത് കൊണ്ട് തേന്മാവിനും ഉപഭോഗയോഗ്യമായ അവസ്ഥ വന്നിരിക്കുന്നു എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ഇവരെ അതിനെ മൂന്നുപേരും പ്രിയംവത പുഞ്ചിരിയോടെ അനസൂയെ ശകുന്തള ഈ വനജ്യോത്സനയെ കൊണ്ടുപിടിച്ച് നോക്കുന്നതിൻ്റെ കാര്യം മനസ്സിലായോ എന്ന് ചോദിച്ചു ഷീ ഈസ് തിങ്കിങ് ഹൗ ദ ലൈറ്റ് ഓഫ് ദ ഗ്രോ ഹാസ് ഫൗണ്ട് എ ഗുഡ് ട്രീ ഹോപ്പിംഗ് ദ ഷീ വിൽ മീറ്റ് എ ഫൈൻ ലവർ എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ അപ്പോൾ അനസൂയ പറയുന്നു ഇല്ല കാര്യം മനസ്സിലായില്ല എന്താണ് ദെൻ പ്രിയംവത പറയുന്നു വനജ്യോത്സന അനുരൂപനായ വൃക്ഷത്തോട് ചേർന്നതുപോലെ ഒരു തേന്മാവ് എന്ന വൃക്ഷത്തോട് വനജ്യോത്സന ചേർന്ന പോലെ അനുരൂപനായ വരന ലഭിച്ചാൽ കൊള്ളാമായിരുന്നു എന്നുള്ള മോഹമാണ് നമ്മുടെ ശകുന്തളയ്ക്ക് എന്ന് പറയുന്നു അപ്പോൾ ശകുന്തള പറയുന്നു ദാറ്റ്സ് വാട്ട് യു വാണ്ട് ഫോർ യുവേഴ്സ് അത് നിൻ്റെ ആഗ്രഹമാണ് എൻ്റെ അല്ല എന്ന് ശകുന്തള അവളെ കളിയാക്കിക്കൊണ്ട് പറയുന്നു ഷീ ടിപ്സ് ഹർ വാച്ച് ഇൻ പോട്ട് അങ്ങനെ നനയ്ക്കുന്ന കുടം വെള്ളം ഉള്ള കുടമെടുക്കുന്നു അപ്പോൾ അവിടെ രാജാവ് ചിന്തിക്കുവാണ് ഇവൾ കുലപതിക്ക് അന്യജാതി സ്ത്രീയിൽ പിറന്നവളാണെന്ന് വന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലെങ്കിൽ സംശയിക്കേണ്ടതില്ലെന്ന് പറയുന്നു അതാണ് അങ്ങനെ രാജാവ് പറയുന്നതിന് മുമ്പ് ശകുന്തള പറയുന്നു ഐ വുഡ് ഫോർഗെറ്റ് മൈസെൽഫ് സൂണർ എന്ന് വണ്ടർഫുൾ പ്രിയംവത ഐ ഹാവ് സംതിങ് പ്ലസൻറ്റ് ടു ടെൽ യു പ്രിയംവത വാട്ട് ഇസ് ഇറ്റ് ഹിയർ ഇറ്റ് ഈസ് ഔട്ട് ഓഫ് സീസൺ ബട്ട് ദ സ്പ്രിംഗ് ക്രീപ്പർ ഈസ് കവേർഡ് വിത്ത് ബഡ്സ് ഡൗൺ ടു ദ വെരി റൂട്ട് അതെ ഇത് സീസൺ അല്ലെങ്കിൽ കൂടി ആ വള്ളി ഇതിനെ ചുറ്റി നിൽക്കുവാണ്
അപ്പോൾ ടു ഫ്രണ്ട്സ് റിയലി എന്ന് ചോദിക്കുന്നു. ഓഫ് കോഴ്സ് കോണി, നീ കണ്ടില്ലേ ആ വള്ളി ഇങ്ങനെ ഈ തേന്മാവിന് ചുറ്റിയിരിക്കുന്നത്. ആൻഡ് ഐ ഹാവ് സംതിങ് പ്ലസൻറ്റ് ടു ടെൽ യു, ആർ ടു ബി മാരിഡ് സൂൺ. അപ്പോൾ അവിടെ പ്രേമതയും അനസൂയയും കൂടി അവളുടെ വികാരത്തെ ഇളക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം, നീ വിവാഹം കഴിക്കണം. കാരണം എന്താണ്, ഈ ഫാദർ കണ്ണുവ അദ്ദേഹത്തിൻ്റെ കൈകളാൽ തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഈ സ്പ്രിംഗ് ക്രീപ്പർ ആണ് യു ആർ, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലോ. അപ്പോൾ ശകുന്തല പറയുന്നു, ഓഫ് കോഴ്സ് കോണ്ട് യു സീ ഐ ഹാവ് സം യെസ് യു നോ ദാറ്റ്സ് ജസ്റ്റ് വാട്ട് യു വാണ്ട് ഫോർ യുവേഴ്സ് സെൽഫ്. പ്രേംവദ, ഐ എം നോട്ട് ടീസിംഗ്. പ്രേംവദ പറഞ്ഞു, ഞാൻ കളിയാക്കുമല്ല. ഐ റിയലി ഹേർഡ് ഫാദർ കൺവേ സേസ് ദാറ്റ് ദിസ് ഫ്ലവറിംഗ് വൈൻ, ഈ വള്ളിച്ചെടികൾ എന്തിൻ്റെയാണ്, നിനക്ക് വരാൻ പോകുന്ന സന്തോഷത്തിൻ്റെ സിമ്പലാണ് എന്ന് കണ്ണു പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ദെൻ അനസൂയ പറയുന്നു, പ്രേമത ദാറ്റ് ഇസ് വി ശകുന്തല. അനസൂയ അപ്പോൾ കളിയാക്കിക്കൊണ്ട് പറയണം, അതുകൊണ്ടാണല്ലോ ശകുന്തല എപ്പോഴും അതിനെ വെള്ളം കൊടുക്കുന്നത്, സ്നേഹിക്കുന്നത് എന്ന് പറയുന്നു. ഓക്കെ, ശകുന്തല പറയുന്നു, ഷീസ് മൈ സിസ്റ്റർ, അതെൻ്റെ സിസ്റ്ററാണ്, എല്ലാ മരങ്ങളും എൻ്റെ സിസ്റ്റേഴ്സാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെ നനയ്ക്കുന്നത്. വഷുണ്ട് ഗിഫ് വാട്ടർ, ഉണ്ടെങ്കിൽ വെള്ളം കൊടുക്കണ്ടേ, എന്നിട്ട് അതിന് വീണ്ടും വെള്ളം കൊടുക്കുന്നു. അപ്പോൾ അവിടേക്ക് ഇങ്ങ് വിചാരിക്കുന്നതുമാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ, ഷീസ് ഹെർ മിസ് ഡോട്ടർ ബൈ മാതൃ, അതായത് ഒരു കുലപതിക്ക് അന്യജാതി സ്ത്രീയിൽ പിറന്നവളാണെന്ന് വന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് രാജാവ് ആഗ്രഹിച്ചു പോകുന്നു, അല്ലെങ്കിൽ സംശയിക്കേണ്ടതില്ല അങ്ങനെയായിരിക്കും എന്ന് രാജാവ് വിചാരിക്കുന്നു. ഷോർലി ഷീ മേ ബിക്കം എ വാരിയസ് ബ്രൈഡ്, എൽസ് വൈ ദീസ് ലോങ്ങിങ്സ് ഇൻ ആൻ ഓണസ്റ്റ് മൈൻഡ്, ദ മോഷൻസ് ഓഫ് എ ബ്ലെയിംലെസ് ഹാർട്ട് ഡിസൈഡ് ഓഫ് റൈറ്റ് ആൻഡ് റോങ് വെൻ റീസൺ ലീവ്സ് എസ് ബ്ലൈൻഡ്, എറ്റ് ഐ വിൽ ലേൺ ദ ഹോൾ ട്രൂത്ത്. അപ്പോൾ രാജൻ അർഹ ഇവൾ നിശ്ചയം, അതായത് ഒരു രാജാവിന്, ഒരു രാജാവിൻ്റെ വധു ആവേണ്ടവളാണ് ഇവൾ, അല്ലെങ്കിൽ ഇതുപോലെയൊന്നും അവളുടെ മനസ്സ് പറയില്ല. സംശയ നിവാരണയിൽ പ്രമാണം സത്യസ്വരൂപ ഹൃദയ പ്രതിപത്തി അത്ര, അതായത് അവളുടെ മനസ്സ് പോലെ തന്നെ എനിക്ക് എൻ്റെ മനസ്സ് അവൾ വായിക്കുന്ന പോലെ തോന്നുന്നു. അത് ഇതിൻ്റെയൊക്കെ ഒരു അടയാളമായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവളെപ്പറ്റിയുള്ള വസ്തുതകൾ അറിയണം എന്ന് വിചാരിക്കുന്നു രാജാവ്. ശകുന്തള സംഭ്രമത്തോടു കൂടി, അയ്യോ വെള്ളമൊഴിച്ചപ്പോൾ മുല്ലയിൽ നിന്ന് വിളകി പുറപ്പെട്ടപ്പോൾ മുല്ലയിലൊരു വണ്ട് തേൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒഴിച്ചപ്പോൾ മുല്ലയിൽ നിന്ന് ഇളകി പുറപ്പെട്ട വണ്ടിതാ എൻ്റെ മുഖത്തിന് നേരെ പായുന്നു, വണ്ടിൻ്റെ ഉപദ്രവം നടക്കുന്നതായിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുവാണ് ശകുന്തള. ആസ് ദ ബീ അബൌട്ട് ഹർ ഫ്ലൈസ് സ്വീറ്റ്ലി, ഹർ ബിവിച്ചിങ് ഐസ് ടേൺ ടു വാച്ച് ഹിസ് ഫ്ലൈറ്റ്. ഷീ ഈസ് പ്രാക്ടീസിങ് ടുഡേ കൊക്കറ്ററി ആൻഡ് ഗ്ലാൻസസ് പ്ലേ നോട്ട് ഫ്രം ലവ് ബട്ട് ഫ്ലൈറ്റ്. അതായത് പേടിച്ചും കൊണ്ട് എന്താണ്, അവളുടെ ചെവിയിൽ മുരളുന്നു ഇടയ്ക്ക് വണ്ട്, അവളുടെ മുഖത്ത് തൊടാൻ നോക്കുന്നു, ശരീരത്ത് തൊടാൻ നോക്കുന്നു, അപ്പോൾ ഞെട്ടി കടാക്ഷിക്കുന്നു. ആൻഡ് മോശം പറ്റി നമുക്ക് അവളിങ്ങനെ പേടിച്ച് നോക്കുവാണ്. വീണ്ടും ആ വണ്ടിനോട് ശരിക്കും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിധത്തിൽ ആണ് അവിടെ കാണുന്നത്. ഈ ഗർഭി യു ലൈലി സ്കിം ഓവർ ദ ഐ ലിസ് ട്രംബ്ലിങ് റീം ടുവേർ ദി ചീ കെ ക്യൂർ, അതായത് അവളുടെ ആ കവിൾത്തടത്തിന്, ആ സോഫ്റ്റ് ആയിട്ടുള്ള കവിൾത്തടത്തിന് ഒരു ഷിവറിങ് കൊടുത്തു, ക്യൂ അല്ലെങ്കിൽ ഒരു ക്യൂറായി വന്നു വണ്ട് കാരണം. ജെൻലി ബസ്സിങ് അറൗണ്ട് ഹച്ചിക്ക്, അവളുടെ അതായത് ആർക്കും ആരും ആഗ്രഹിക്കത്തക്ക രീതിയിൽ അവളുടെ ശരീരത്തിൻ്റെ അടുത്തേക്ക് വരുവാണ് വണ്ട്. വിസ്പറിങ് ഓൺ ഹെർ, അവളുടെ ചെവിയിൽ മന്ത്രിക്കുന്ന പോലെ. യു സി സീക്രട്സ് ടു ഡെലിവർ വൈൽ ഹെർ ഹാൻഡ്സ് ദാറ്റ് വാൻ ഡിസ്ട്രാക്ട് അറ്റ് യു സ്റ്റീൽ, അതായത് അവളുടെ ഒരു കിസ് മോഷ്ടിച്ചെടുത്ത മാതിരി, അതായത് അവളുടെ കവിൾത്തടങ്ങൾ ടച്ച് ചെയ്യുന്നു. ലവ് ഇസ് ഓൾ ഹണി മേക്കർ, എ ഹണി മേക്കർ, അതായത് തേൻ ഉണ്ടാക്കുന്നവനെ, തേൻ കിനിയുന്നവനെ, തേൻ ഉണ്ടാക്കുന്നവനെ നീ ഇങ്ങനെയൊക്കെ പ്രയോഗിച്ചല്ലോ എന്ന് പറയുന്നു. ഐ നോ നത്തിങ് ബട്ട് ഹെർ നെയിം, എനിക്ക് അവളെ അവളുടെ പേര് മാത്രമേ അറിയുള്ളൂ. നോ ഹെർ കാസ്റ്റ്, നോ ഹാൻസ്, അവളെവിടെ നിന്ന് വന്നു എന്നോ, യു മൈ റിപ്പ്. അപ്പോൾ രാജാവിന് ആ വണ്ട് അവൻ്റെ ശത്രു പോലെ തോന്നുവാണ്, നീ അവളെ എടുത്തല്ലോ എന്ന് പറയുന്നു.
അപ്പോൾ വീണ്ടും ശകുന്തള ഈ ചണ്ട് ഈ വണ്ട് വിട്ടൊഴിയുന്നില്ലല്ലോ, ഞാൻ തന്നെ മാറിപ്പോയേക്കാം എന്ന് പറഞ്ഞ് മാറി നിന്ന് ചുറ്റും നോക്കിയിട്ട് എന്തൊരു കഷ്ടം, ഇങ്ങോട്ടും വരുന്നില്ല തുണക്കണേ തോഴിമാരെ എന്ന് പറഞ്ഞ് അവൾ പേടിച്ചോടി മറയുവാണ്. അന്നേരം സഖിമാര് പുഞ്ചിരിയോടെ, ഞങ്ങളാണോ തുണക്കേണ്ടത്? നീ ദുഷ്യന്തരം വിളിച്ച് മുറവിളി കൂട്ടു, ആ രാജാവാണ് ഈ തപോവനങ്ങളെയൊക്കെ രക്ഷിക്കേണ്ടത് എന്ന് പറയുന്നു. അവിടെ ടു ഫ്രണ്ട്സ് ചിരിച്ചുകൊണ്ട് പറയുവാണ്. അതും ഒരു കൊണോട്ടേഷനായിട്ട് നമുക്കിവിടെ കാണാം. ഹു ആർ വി, വാട്ട് വി ഷുഡ് സേവ് യു, കോൾ അപ്പോൺ ദുഷ്യന്ത ഫോർ പയസ് ഗ്രൂസ് ആൻഡ് ദ പ്രൊട്ടക്ഷൻ ഓഫ് ദ, രാജാവാണ് ഈ തപോവനങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത് എന്ന് പറയുന്നു. ഓക്കെ, രാജാവ് അവിടെ ഇത് കേട്ട് നിൽക്കുവാണല്ലോ. അപ്പോൾ രാജാവിന് തോന്നി ഇതൊരു നല്ല അവസരമാണ് ഇവരുടെ അടുത്തേക്ക് വരാൻ. എ ഗുഡ് ഓപ്പർച്യൂണിറ്റി പ്രസന്റ് മൈ സെൽഫ് ഹാവ് നോ, ഹി ചെക്സ് ഹിംസെൽഫ് അസൈഡ് നോ ദേ വുഡ് സീ ദ ടൈം ദ കം. അദ്ദേഹം തന്നെ നോക്കിയിട്ട് പറയുകയാണ്, അവർക്ക് ഞാൻ രാജാവാണെന്ന് മനസ്സിലാവോ? ഐ പ്രിഫർ ടു അപ്പിയർ ആസ് ഒരു ഗസ്റ്റായിട്ട് അപ്പിയർ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ശകുന്തള വീണ്ടും അവിടെ പറയുന്നു, അയ്യോ എന്നെ അവർ ഹി ഡസൻ ലീവ് മീ അലോൺ, അതെന്നെ തന്നെ വിടുന്നില്ല. ഐ എം ഗോയിങ് ടു റൺ അവേ, ഞാൻ ഓടാൻ പോവാ. ഷീ ടേക്സ് എ സ്റ്റെപ്പ് ആൻഡ് ലുക്സ് അബൌട്ട്. ഓ ഡിയർ, ഓ ഡിയർ, ഹീ ഈസ് ഫോളോവിങ് മീ, പ്ലീസ് സേവ് മീ. അയ്യോ നീ നോക്കൂ, എന്നെ എൻ്റെ പുറകെ തന്നെ ആ വണ്ടുണ്ട്, എന്നെ ഒന്ന് രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ചാടി വീഴുന്നു നമ്മുടെ രാജാവ്, ഹാസ്റ്റിംഗ് ഫോർവേഡ്. ആ എ കിങ് ഓഫ് പുരൂസ് മൈറ്റി ലൈൻ ചസ്റ്റൈസ് ഷേംലെസ് ചേൾസ്, വാട്ട് ഇന്നസെൻറ്റ് ഇൻസോലൻറ്റ് ഈസ് ഹി ഹു ബെയ്റ്റ്സ് ദീസ് ആർലെസ് ഹെമിറ്റ് ഗേൾസ്. ആരിവൻ ഖലരിയെന്ന് ഗ്രഹിക്കുമേ, പൗരവൻ നൃപത്തി നാടുവാഴവേ, ഭീരുവാകിയ തപസ്വി കന്യകയിൽ സ്വൈരവൃത്തി തുടരുന്ന ദുഷ്ടൻ. അതായത് ഇത്രയ്ക്ക് ദുഷ്ടതയോടുകൂടി ഈ തപസ്വി കന്യകമാരിൽ ഈ മുനികന്യകമാരിൽ നിങ്ങളിങ്ങനെ നീയിങ്ങനെ ഭീരുക്കളായ അല്ലെങ്കിൽ ഈ പാവങ്ങളായ സോഫ്റ്റായ സൗന്ദര്യങ്ങളായ ഈ മുനികന്യകമാരിൽ നീ ഇങ്ങനെ സ്വൈര്യവൃത്തി തുടരുന്ന എന്തുകൊണ്ടാണ് ഇവിടെ ഒരു വലിയൊരു രാജാവ്, അതായത് ഇവരുടെയൊക്കെ തപോവനങ്ങളെ സംരക്ഷിക്കുന്ന ദുഷ്യന്ത രാജാവ് ഇവിടെ നിലനിൽക്കുമ്പോൾ ആരാണ് ഇങ്ങനെയൊക്കെ ഇവരെ ശല്യപ്പെടുത്തുന്നതെന്ന് ചോദിച്ച് ഇയാൾ വന്ന് വീണപ്പോഴേക്ക് ഈ മൂന്ന് പേരും തോഴിമാരും ശകുന്തളയും പരിഭ്രമിച്ച് നിൽക്കുന്നു. അനസൂയ അപ്പൊ പെട്ടെന്ന് പറയുന്നു, യെസ് നൗ ദറ്റ് വി റിസീവ്സ് നോ, അനസൂയ പറയുന്നു, ഇറ്റ്സ് നത്തിങ് വെരി ഡെയർഫുൾ സർ, നോ സർ, അത്യാപത്തൊന്നുമില്ല, ഞങ്ങളുടെ ഈ പ്രിയ സഖി വണ്ടിൻ്റെ ശല്യം കൊണ്ട് അല്പം ഒന്ന് പേടിച്ചു വശ എന്നേ ഉള്ളൂ, ശകുന്തളയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു. ദെൻ കിങ് ശകുന്തളയോട്, ഐ ഹോപ്പ് ദിസ് അപ്പോൾ അവിടെ രാജാവ് ശകുന്തളയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നു, തപസ്സൊക്കെ വേണ്ടുമെണ്ണം നടക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നു. ശകുന്തള പരിഭ്രമിച്ച് മിണ്ടാതെ നിൽക്കുവാണ്. ദെൻ അനസൂയ, ഉണ്ട് എന്ന് വിശേഷിച്ചും വിശിഷ്ണ അതിഥിയെ ലഭിക്കുകൊണ്ട്, അപ്പോൾ അനസൂയ അവിടെ പറയുന്നു, ഉണ്ട്, ഞങ്ങളുടെ തപസ്സൊക്കെ നന്നായി നടക്കുന്നുണ്ട്. പിന്നെ വിശേഷിച്ചും വിശിഷ്ടനായ അതിഥിയെ ലഭിക്കുകൊണ്ട് ശകുന്തളയെ ആശ്രമിച്ച് ചെന്ന് നമുക്ക് ഫലങ്ങളും പൂജാ സമ്മാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം, പാദ്യത്തിന് ഈ വെള്ളം തന്നെ മതിയാകും എന്ന് അനസൂയ പറയും. ഈ നമുക്ക് ചെടി നനയ്ക്കാനുള്ള ഈ വെള്ളം കൊണ്ട് പാദ്യം ചെയ്യാം, കാല് കഴിയിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു അനസൂയ. അവിടെ പറയുന്നു, യു കോഡ് ഇസ് വസ് എനഫ് ടു മേക്ക് മീ ഫീൽ അറ്റ് ഹോം എന്ന് രാജാവ് പറയുന്നു. അതായത് നിങ്ങളുടെ ഈ വാക്കുകൾ കൊണ്ട് തന്നെ എനിക്ക് അതിൽ സൽക്കാരം സിദ്ധിച്ചു കഴിഞ്ഞു, വളരെ സന്തോഷമുണ്ട് എന്ന് പറയുന്നു. പ്രേമത ശകുന്തളയോട് വാട്ടർ ടു വാഷ് ദ ഫീറ്റ്സ്, കാല് കഴുകാനുള്ള വെള്ളം നമുക്ക് ഇത് തന്നെ കൊടുക്കാം, ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരും എന്ന് പറയുന്നു. അനസൂയ അവിടെ വീണ്ടും പറയുന്നു, സർ പ്രേ സിറ്റ് ഡൗൺ ആൻഡ് റെസ്റ്റ് ഓൺ ദിസ് ഷേഡി ബെഞ്ച്. സർ ഇവിടെ, അതായത് അങ്ങ് ഇവിടെ ഇരിക്കുക, ഇരിക്കട്ടെ, നിങ്ങൾ ഈ തണലും തണുപ്പുള്ള ഈ പാലച്ചുവട്ടിലെ തറയിലൊന്ന് സ്വല്പനേരം വിശ്രമിക്കാവോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാജാവ്, നിങ്ങളും ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയല്ലേ, നിങ്ങൾ ഒത്തിരി ചെടികളൊക്കെ നനച്ചില്ലേ എന്ന് ചോദിക്കുന്നു. അനസൂയ അവിടെ തോഴി ശകുന്തളെ എന്ന് വിളിക്കുന്നു. മൈ ഡിയർ, വി മസ്റ്റ് ബി പൊളൈറ്റ് ടു അവർ ഗസ്റ്റ്, ഷാൽ വി സിറ്റ് ഡൗൺ. അങ്ങനെ മൂന്ന് ഗേൾസും അവിടെ ഇരിക്കുന്നു. ശകുന്തള ടു ഹേഴ്സൽ, ഓ വൈ ഡു ഐ ഹാവ് സച്ച് ഫീലിങ്സ് വെൻ ഐ സീ ദിസ് മാൻ, ദിസ് സീം റോങ് ഇൻ എ ഹെർമിറ്റ്. ശകുന്തളയ്ക്ക് എന്തോ വികാരങ്ങൾ മനസ്സിൽ തോന്നുന്നു. അപ്പോൾ തപോവനത്തിന് വിരുദ്ധമായിട്ടുള്ള വികാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ റൊമാൻറ്റിക് ഫീലിങ്സ് എല്ലാം
എന്തോ തോന്നുന്നുണ്ട്. അതായത് ഒറ്റ നോട്ടത്തിൽ തന്നെ അവളും ആകർഷ്ടയായിട്ടുണ്ട്. അപ്പോൾ അവൾ പറയുന്നു, ഈ ഒരു തപോവനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആശ്രമത്തിൽ വികാരങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള വികാരങ്ങളാണല്ലോ എൻ്റെ മനസ്സിൽ വരുന്നത്. ശകുന്തള ചിന്തിക്കുക, തപാവന വിരോധിയായ വികാരം എൻ്റെ മനസ്സിൽ കടന്നുകൂടിയല്ലോ എന്ന് ചിന്തിക്കുന്നു. രാജാവ് അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് കൊള്ളാം എന്ന് പറയുന്നു. ആകൃതിയിലും വൈശ്രമുള്ള പൊരുത്തം കൊണ്ട് നിങ്ങളുടെ സഖ്യം വളരെ രമണീയമായിരിക്കും, നിങ്ങൾ മൂന്നുപേരും കൂടുമ്പോൾ നല്ല രസമാണല്ലോ എന്ന് പറയുന്നു. അവിടെ വീണ്ടും പ്രിയമ്പത, ഹു ഈസ് ഹി ടു ഡിയർ ദിസ് മിസ്റ്ററി ആൻഡ് ഹിസ് ഡിഗ്നിറ്റി ആൻഡ് ഹിസ് കോർട്ടസി, ഹി ആക്സ് ലൈക്ക് എ കിങ് ആൻഡ് എ ജെന്റിൽമാൻ. പറയുമ്പോൾ നനസിയോട് പറയുകയാണ്, അദ്ദേഹം ഒരു രാജാവാണോ എന്ന് സംശയം തോന്നുന്നു, അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരവും പ്രവൃത്തിയും എന്ന് പറയുന്നു. അനസൂയ, ഐ ആം ക്യൂരിയസ്, എനിക്കും വളരെ കൗതുകമുണ്ട്, ഞാനത് ചോദിക്കാൻ പോവാണ് ഉറക്കെ. സാർ, യു ആർ സോ വെരി കോർട്ടിയസ് ദറ്റ് ഐ മേക്ക് ബോൾഡ് ടു ആസ്ക് യു സംതിങ്. താങ്കൾ വളരെ ജെന്റിൽമാൻ ആയിട്ട് തോന്നുന്നു, താങ്കൾ ആരാണെന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. വാട്ട് റോയൽ ഫാമിലി ഡു യു അഡ്വാൻസ്? സാർ, ഏത് രാജകീയ വംശത്തിലുള്ള ആളാണ്? ഏതോ ഒരു പ്രഭുവാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നല്ലോ. താങ്കൾ വളരെ കോമളനും ഗംഭീരനുമായിട്ടിരിക്കുന്നു, സരസമായി പ്രിയമായി സംസാരിക്കുന്നുണ്ട്, എന്നാൽ നല്ല ദാക്ഷിണ്യവുമുണ്ട്. ഏത് രാജർഷി വംശത്തെയാണ് ആര്യൻ അലങ്കരിക്കുന്നത്? ഏത് ദേശക്കാർക്കാണ് ഇപ്പോൾ ആര്യൻ്റെ വേർപാട് കൊണ്ട് ഉത്കണ്ഠപ്പെടേണ്ടി വന്നിരിക്കുന്നത്? വാട്ട് കൺട്രി ഈസ് ഗ്രീവിംഗ് അറ്റ് യുവർ ആബ്സെൻസ്? വൈ ഡസ് എ ജെന്റിൽമാൻ സോ ഡെലിക്കേറ്റ്ലി ബ്രെഡ് സംറ്റിം ടു സബ്മിറ്റ് ടു ദി വെയറി ജേണി ഇൻ ടു അവർ പയസ് ഗ്രൂ? ഈ കോമണായ ശരീരത്തെ തപോവന സഞ്ചാര ക്ലേശത്തിന് പാത്രമാക്കി തീർത്തത് ആരാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ വളരെ വിനയത്തോടുകൂടി ഇത്രയും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ശകുന്തള അവരോട്, ശകുന്തളയുടെ മനസ്സിലും ഈ ഒരു വികാരം തന്നെ തോന്നിയിരുന്നു. ശകുന്തളയ്ക്ക് ചോദിക്കാൻ പക്ഷേ മടിയായിരുന്നു, പക്ഷേ തോഴിമാരത് ചോദിച്ചു. അതുകൊണ്ട് ശകുന്തള പറയുന്നു, മനസ്സേ ബദ്ധപ്പെടേണ്ട, നീ ആലോചിക്കുന്നത് തന്നെ അതേ അനസൂയ ചോദിച്ചു കഴിഞ്ഞു എന്ന് ശകുന്തള മനസ്സിൽ വിചാരിക്കുവാണ്. ബി ബ്രേവ് മൈ ഹാർട്ട്, അനസൂയ സ്പീക്സ് യുവർ വെരി തോട്ട്സ്. അവിടെ രാജാവ് പറയുന്നു, എന്താണ് ഇവിടെ ഇപ്പോൾ വേണ്ടത് എൻ്റെ? അപ്പോൾ രാജാവ് മനസ്സിൽ ചിന്തിക്കുവാണ്, രാജാവാന്ന് പറഞ്ഞാൽ ശരിയാകില്ല, ഗസ്റ്റായിട്ട് വരാനാണ് ആഗ്രഹം. എൻ്റെ വാസ്തവം സ്പഷ്ടമാകരുത്, പക്ഷേ ആൾ മാറി പറയാതെ കഴിക്കുകയും വേണം. ആകട്ടെ, ഇവളോട് ഇങ്ങനെ പറയാം, ഭദ്രയെ, പുരുവംശ രാജാവ് ധർമാധികാരിയായി നിയമിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഐ എം എ സ്റ്റുഡൻറ്റ് ഓഫ് സ്ക്രിപ്ചർ, ഇറ്റ് ഇസ് മൈ ഡ്യൂട്ടി ടു സീ ജസ്റ്റിസ് ഡൺ ഇൻ സിറ്റീസ് ഓഫ് ദ കിങ്. അദ്ദേഹത്തിൻ്റെ രാജവംശത്തിൽ അദ്ദേഹത്തിൻ്റെ ധർമാധികാരിയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൺട്രോളിൻ്റെ കീഴിൽ എന്തെങ്കിലും അനാവശ്യം നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുന്നു, ജസ്റ്റിസ് ധർമ്മം ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിയോഗിച്ച ആളാണ് ഞാനെന്ന് പറയുന്നത്. ഹാവ് കം ടു ദിസ് ഹെർമിറ്റേജ് ഓൺ എ ടൂർ ഓഫ് ഇൻസ്പെക്ഷൻ. ആ ഒരു ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ആശ്രമത്തിൽ ഞാൻ വന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആശ്രമത്തിലെ ക്രിയകൾ വിഘ്നം കൂടാതെ നടക്കുന്നു നോക്കുന്നതിനായിട്ടാണ് ഈ ധർമ്മാരണ്യത്തിൽ വന്നത് എന്ന് ദുഷ്യന്തൻ പറയുന്നു. അപ്പോൾ അനസൂയ, ദെൻ വി ഓഫ് ദ ഹെർമിറ്റേജ് ഓഫ് സമ്മൺ ടു ടേക്ക് കെയർ ഓഫ് അസ്. ഓ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു അതിഥിയെ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ധർമ്മചാരികൾക്ക് ഒരു നാഥനുണ്ടായി ഇരിക്കുകയാണ്. ഞങ്ങളുടെ എന്ത് പ്രശ്നവും പറയാനല്ലോ. ശകുന്തള അപ്പോൾ ശകുന്തള ഒരു ശൃംഗാരരസം അവിടെ ശൃംഗാരരച്ച് നടിക്കുവാണ്. ഓ ശകുന്തള, ഐ ഫോൾലി ഫാദർ ഹിയർ ടുഡേ. അപ്പോൾ സഖിമാർ ശകുന്തളയോട് പറയുന്നു, രാജാവിൻ്റെയും ശകുന്തളയുടെയും ഭാവം കണ്ടിട്ട് രണ്ടുപേരും തമ്മിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ശകുന്തളയെ, അച്ഛൻ ഇന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ശകുന്തള പെട്ടെന്ന് കോപം നടിച്ചിട്ട്, വാട്ട് വുഡ് ഹി ഡു, അച്ഛനുണ്ടെങ്കിൽ എന്താ? അപ്പോൾ രണ്ട് ഫ്രണ്ട്സും, ഹി വുഡ് മേക്ക് ഔട്ട് ഡിസ്റ്റിങ്ക്വിഷ് ഗെസ്റ്റ് ഹാപ്പി. അതെ, ഈ നമുക്ക് കിട്ടിയ ഈ വിശിഷ്ടനായ അതിഥിയെ തൻ്റെ ജീവിത സർവസ്വവും കൊടുത്ത് അദ്ദേഹം തൃപ്തിപ്പെടുത്തിയേനെ എന്ന് പറയുന്നു. ഇഫ് ഇറ്റ് ടു ഹിസ് മോസ്റ്റ് പ്രഷ്യസ് ട്രഷർ. ശകുന്തള ഫെയിലിങ് ആങ്കർ, ഗോ എവേ, യു മീൻ സംതിങ്, ഐ വിൽ നോട്ട് ലിസൺ ടു യു. നീ എന്തോ മനസ്സിൽ വിചാരിച്ചാണ് പറയുന്നത്, എനിക്ക് നീ പറയുന്ന കേൾക്കണ്ടെന്ന് പറഞ്ഞ് ശകുന്തള പോകുന്നവട്ട് കാണിക്കുന്നു. വീണ്ടും രാജാവ് ചോദിക്കുന്നു, ഞാനും നിങ്ങളുടെ സഖിയെക്കുറിച്ച് അല്പം ചോദിച്ചു കൊള്ളട്ടെ എന്ന് ചോദിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്, നിങ്ങളുടെ സഖിയെ കുറിച്ച് ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന് രാജാവ് ചോദിക്കുന്നു.
I too would like to ask a question about your friend. Then two friends, sir, your request is a favor to us. നിങ്ങൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് ഉത്തരം പറയാൻ സന്തോഷം. ഈ അപേക്ഷകൾക്കൊരു അനുഗ്രഹമാണ്. അപ്പോൾ രാജാവ് ഫാദർ കൺവാ ലീവ്സ് എ ലൈഫ് ലോങ് ഹെർമിറ്റ്. കാശ്യപ ഭഗവാൻ നിത്യബ്രഹ്മചാരി എന്ന് പ്രസിദ്ധമാണ്. നിങ്ങളുടെ ഈ സഖി അദ്ദേഹത്തിൻ്റെ പുത്രിയാണെന്ന് പറയുന്നു. പക്ഷെ അതെങ്ങനെ നടക്കും? അനസൂയ ആരും കേട്ടുകൊണ്ടാലും കൂശിക ഗോത്രത്തിൽ വിശ്വാമിത്ര എന്ന പേരായി മഹാപ്രഭാവാനായ ഒരു രാജർഷി ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. മജസ്റ്റിക് റോയൽ സേസ് നെയിം കൗശിക. ആ യെസ്. അനസൂയ, നോ. ദെൻ ദാറ്റ് ഹീ ഈസ് എ സോഴ്സ് ഓഫ് അവർ ഫ്രണ്ട്സ് ബീങ്. അദ്ദേഹമാണ്, അദ്ദേഹത്തിൽ നിന്നാണ് ഞങ്ങളുടെ പ്രിയ സഖിയുടെ ഉൽപ്പത്തി. ബട്ട് ഫാദർ കൺവ ഈസ് ഹെർ റിയൽ ഫാദർ. പക്ഷേ കണ്വ മഹർഷിയാണ് ഇവളുടെ റിയൽ ഫാദർ, ബിക്കോസ് ഹീ ടു കെയർ ഓഫ് ഹെർ വെൻ ഷി വാസ് അബാൻഡൻഡ്. അവളെ ഉപേക്ഷിച്ചപ്പോൾ വിശ്വാമിത്ര മഹർഷി അവളെ ഉപേക്ഷിച്ചപ്പോൾ ഇവരാണ് അവൾക്ക് കശ്യപനാണ് അവളെ സഹായിച്ചത്, കണ്ണു ആണ് അവളെ സഹായിച്ചത്. അതുകൊണ്ട് യു വേക്കൻ മൈ ക്യൂരിയോസിറ്റി വിത്ത് ദ വേർഡ് അബാൻഡൻ മേ ഹിയർ ദ ഹോൾസ്. അപ്പോൾ കിങ് പറഞ്ഞു, എനിക്ക് കൗതുകം തോന്നുന്നു, മുഴുവൻ കഥ പറയൂ. ഞാൻ അനസൂയ പറഞ്ഞു, ലിസൺ സർ, മെനി ഇയേഴ്സ് എഗോ. ആരും കേട്ടുകൊണ്ടാലും രാജർഷി ഉഗ്രമായി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വിശ്വാമിത്ര മഹർഷി. അപ്പോൾ ദേവന്മാർ എന്തോ ശങ്കിച്ചിട്ട് മേനക എന്ന അപര സ്ത്രീയെ, സോറി, അപ്സര സ്ത്രീയെ തപസ് മുടക്കാനായിട്ട് പറഞ്ഞയച്ചു. ഒരു അപ്സരസിനെ സ്വർഗത്തിൽ നിന്ന്, ഹെവനിൽ നിന്ന് അയച്ചു. ഓക്കെ, ശരി, മറ്റുള്ളവർ തപസ്സിനെ കുറിച്ച് ദേവന്മാർക്ക് ശങ്ക പതിവുണ്ട്. എന്നിട്ടോ? അപ്പോൾ അനസൂയ പറയുന്നു, ദെൻ ദ ലവ്ലി സ്പ്രിംഗ് ടൈം ഹി സോ ഹർ ഇൻടോക്സിക്കേറ്റിംഗ് ബ്യൂട്ടി. അപ്പോൾ ആ തപസ് മുടക്കാൻ വേണ്ടി മേനക അത് വിജയിച്ചു. അവളുടെ ബ്യൂട്ടി കണ്ടു. ഷീ സ്റ്റോപ്സ് ഇൻ എംബറാസ്മെൻറ്റ്. The rest is plain. Surely she is the daughter of the nymph. Anasuya. Adhe. Rajavu parayunnu. Shesham manasilayi. Adayithu. Vasanthakalathinte moorthinathil manasu mayikkunna avalde aagrathi kandittu. Idu kandu parnippothekkum. Lajja kondu Anasuya avade nirthi. Pinnentha sambhavichathu ennariyamallo. Ennulla reethiyil apsara sthreeyil. Avarkku കുഞ്ഞു, വിശ്വാമിത്ര മഹർഷി കുഞ്ഞുണ്ടായി. അതേ, രാജാവ് യോജിക്കുന്നു. അപ്പോൾ അതാണ് ശകുന്തള. മനുഷ്യ സ്ത്രീയിലുണ്ടാകാം മനോജ്ഞം രൂപം ഈ വിധം മിന്നിച്ചു നിന്ന തേജസ് മഞ്ഞിടത്തിൽ ഉദിക്കുമോ എന്നുള്ളൊരു കവിതയാണ് പിന്നെ പറയുന്നത്. ടു ബ്യൂട്ടി സച്ച് ആസ് ദിസ് നോ വുമൺ കുഡ് ഗിവ് ബർത്ത്. ദ ക്യൂറിംഗ് ലൈറ്റനിങ് ഫ്ലാഷ് ഈസ് നോട്ട് എ ചൈൽഡ് ഓഫ് എർത്ത്. ശകുന്തള ഹാങ്സ് ഹെർ ഹെഡ് ഇൻ കൺഫ്യൂഷൻ. തലതായത്തിൽ നിൽക്കുന്നു. രാജാവ്, എനിക്ക് ആശയ്ക്ക് വക കിട്ടി. എന്നാൽ സഖി ഭാരപ്രാർത്ഥനയുള്ളതായി നേരം പോക്ക് പറഞ്ഞത് ഓർത്തിട്ട് എൻ്റെ മനസ്സ് ശങ്കിച്ച് അധൈര്യപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുവാണ് രാജാവ്. പ്രേംവദ വീണ്ടും, ഡു നോട്ട് ഹെസിറ്റേറ്റ്, വി ഹാവ് മെ പീപ്പിൾസ് ആൻഡ് റെഡി ടു ആൻസർ ഓൾ ഡിമാൻഡ്സ്. പ്രേംവദ പറയുന്നു, ശകുന്തളയെ നോക്കി പുഞ്ചിരി തൂക്കിയിട്ട് രാജാവിൻ്റെ നേരെ തിരിഞ്ഞു. ഇനി എന്തോ പറയാനുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ ആര്യന്. ശകുന്തള അന്നേരം സഖിയെ ചൂണ്ടുവിരൽ കണ്ട് ശാസിക്കുവാണ് രാജാവ്. മൈ ക്വസ്റ്റ്യൻ ഇസ് ദിസ് ഡസ് ഷീ ടിൽ മാരേജ് ഓൺലി കീപ് ഹർ വോ ആസ് ഹെർമിറ്റ് മേറ്റ് ദാറ്റ് ഷെയിംസ് ദ വേസ് ഓഫ് ലവ്? ഓ മസ്റ്റ് ഹർ സോഫ്റ്റ് ഐസ് എവർ സീ അസ് നൗ സോഫ്റ്റ് ഐസ് ഓഫ് ഫ്രണ്ട്ലി ഡിയർ ആൻഡ് പീസ്ഫുൾ ഗ്രോ. യെസ്. അപ്പോൾ ഇവിടെ രാജാവ് ചോദിക്കുന്നു, വൈഖാന സ്വപ്രത മനങ്ക കലാവിരോധി വേൾക്കും വരേക്ക് ഇവൾ വഹിക്കണമെന്നതാണോ? അവൾ ഈ താപസക്രിയകളെല്ലാം കല്യാണം വരെയാണോ ചെയ്യുന്നത്, വിവാഹം വരെയാണോ, അതോ അവൾ ഇങ്ങനെയുള്ള ക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കാനാണോ അവൾക്ക് ആഗ്രഹം?
അപ്പോൾ പ്രേമത പറയുന്നു, ധർമാചരണത്തിൽ പോലും ഈയുള്ളവർക്ക് സ്വാതന്ത്ര്യമില്ല. അച്ഛനാകട്ടെ ഇവളെ അനുരൂപനായ വരനം നൽകണമെന്നാണ് സങ്കല്പം. അപ്പോൾ അത് കേട്ടപ്പോൾ, അതായത് പ്രേമത പറയുന്നു, വി ആർ അണ്ടർ ബോൺസ് ടു ലീഡ് എ ലൈഫ് ഓഫ് വേർച്യൂ, ബട്ട് ഇറ്റ് ഈസ് ഫാദേഴ്സ് വ്യൂ, അവളുടെ ഫാദറിൻ്റെ ആഗ്രഹം അവളെ ഒരു സ്യൂട്ടബിളായിട്ടുള്ള ലവറിന് കൊടുക്കണമെന്നാണ്, വരന് കൊടുക്കണമെന്നാണ്. അപ്പോൾ രാജാവിന് സന്തോഷമായി, മനസ്സിലെ ആഗ്രഹം നടക്കുമെന്ന് തോന്നി. ഓ ഹാഡ് യുവർ വിഷ് ഇസ് വൺ, മനമേ ഇനി ആശ പൂണ്ടുകൊള്ളാം. ഓൾ ഡൗട്ട് അറ്റ് ലാസ്റ്റ് ഇസ് ഡൺ, വെറുതെ സംശയം എന്ന് തീർച്ച വന്നു. ദ തിങ് യു ഫിയേർഡ് ആസ് ഫയർ, കനലെന്ന് നനച്ച ദിക്കത്തിൽ പെരുമാറാൻ കഴിവുള്ള രക്തം അത്രീസ് ദ ജുവൽ ഓഫ് യുവർ ഡിസയർ. അതായത് നീ ആ പേടിച്ച ഭയം മാറിയിട്ട് നിൻ്റെ ആഗ്രഹത്തിൻ്റെ രക്തം തെളിയുവാണ് ചെയ്ത്. അപ്പോൾ ശകുന്തള കോപത്തോടുകൂടെ അനസൂയയെ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു. കാരണം നീ എന്തിനങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള ഒരു നടിക്കുന്നു, ദേഷ്യം നടിക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷെ മനസ്സിൽ ശകുന്തളയ്ക്ക് സന്തോഷമാണ്. അനസൂയ എന്തിനായിട്ട് പോകുന്നു എന്ന് ചോദിക്കുന്നു. ശകുന്തള അന്നേരം പറയുന്നു, ഐ ആം ഗോയിങ് ടു ടെൽ മദർ ഗൗതമി ദറ്റ് പ്രിയംബദ ഈസ് ടോക്കിംഗ് നോൺസെൻസ്. ഈ അസംബന്ധം സംസാരിക്കുന്ന ആര്യ ഗൗതമിയോട് ഞാൻ ചെന്നറിയിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ അനസൂയ തോഴി, ശിഷ്യനായി അതിഥിയെ സൽക്കരിക്കാതെ, മൈ ഡിയർ വി ഹെർമിറ്റ് പീപ്പിൾ കനോട്ട് നെഗ്ലെക്ട് ടു എൻ്റർടൈൻ എ ഡിസ്റ്റിങ്ക്വിഷ്ഡ് ഗസ്റ്റ്. ഈ വിശിഷ്ടനായ അതിഥിയെ അവഗണിക്കാൻ നമുക്ക് പറ്റില്ല, അവരെ നമുക്ക് എങ്ങനെയും സൽക്കരിക്കേണ്ടതാണ്. സൽക്കരിക്കാതെ തോന്നിയ പോലെ പോയി കളയുന്ന യുക്തമല്ല സഖി. ശകുന്തള അപ്പോൾ ഒന്നും മിണ്ടാതെ പുറപ്പെടാൻ നോക്കുവാണ്. സ്റ്റാർട്സ് ടു വോക്ക് വിതൗട്ട് വോക്ക് അവേ വിതൗട്ട് ആൻസറിങ്. ദെൻ കിങ് അവിടെ പറയുന്നു, ഷീസ് ഗോയിങ്, അവൾ പോകുന്നു. ഹി സ്റ്റാർട്സ് എ പാസിവ് ടു ഡീറ്റെയിൻ ഹെർ, ദെൻ ചെക്സ് ഹിസ് ഡിസീസ്. എ തോട്ട് ഈസ് ആസ് വിവിഡ് ആസ് ആൻ ആക്ട് ടു എ ലവർ. Though nurture conquering nature holds me back, it seems as had I started and returned in waking dreams. അപ്പോൾ പ്രേമത ശകുന്തളയെ തടുത്തിട്ട്, തോഴി നീ പോയിക്കൂടാ. യു ഡിയർ പീവിഷ് ഗേൾ, യു മസ്റ്റ് നോട്ട് ഗോ. നീ ഇപ്പോൾ പോകല്ലേ, എന്തിനാ ഇപ്പോൾ പോകുന്നത്? ശകുന്തള ടേൺസ് വിത്ത് എ ഫ്രൺ. വൈ നോട്ട്? എന്തുകൊണ്ടില്ല? പ്രേമത, യു ഓ മീ ദ വാട്ടറിങ് ഓഫ് ടു ട്രീസ്. You can go when you have paid your doubt. നീ എന്നോട് പറഞ്ഞിരുന്നു രണ്ട് ട്രീസ് എനിക്ക് വേണ്ടി നീ നനച്ചു തരാമെന്ന്, അല്ലേ? അപ്പോൾ ഞാൻ നിനക്ക് വേണ്ടി രണ്ട് വൃക്ഷം നനച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ കടം വീട്ടിയിട്ട് നിനക്ക് പോകാം എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുന്നു. അപ്പോൾ രാജാവ്, പ്ലെയിൻ ദ ഷീ ഈസ് ഓൾറെഡി വിയറിഡ് ബൈ വാട്ടറിങ് ദ ട്രീസ്. അയ്യോ, അവൾ വെള്ളം നനച്ച് അല്ലെങ്കിൽ ചെടികൾക്ക് വെള്ളം നനച്ച് ആകെ ക്ഷീണിതയാണ്. സീ ഹർ ഷോൾഡേഴ്സ് ഡ്രൂപ്പ്, ഹർ പാംസ് ആർ എഡൻറ്റഡ്, അവളുടെ കൈയൊക്കെ ചുവന്നിരിക്കുന്നു, അവളുടെ തോളിന് വയ്യായ്മയുണ്ട്. യു കുക്ക് ബ്രീസ് ആർ സ്ട്രഗ്ലിങ്, അവളുടെ മാറിടം ഇങ്ങനെ പൊങ്ങും താഴുകയും ചെയ്യുന്നു. അതായത് അവൾ ഒത്തിരി ഇങ്ങനെ കിതയ്ക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് എനിക്ക് ബ്രീത്സ്, പെട്ടെന്ന് ശ്വാസം എടുക്കുന്നു. അവളൊട്ടും ടയേർഡാണ്, അവൾക്ക് വയ്യ. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ, ഐ ദെർ ഫോർ റെമിറ്റ് ഹെർ ഡൗട്ട് ഡെബിറ്റ്, ഹി ഗീവ്സ് ദ ടു ഫ്രണ്ട്സ് റിങ്. അതുകൊണ്ട് ഞാൻ അവൾക്ക് വേണ്ടി നനച്ചോളാം എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫ്രണ്ട്സിനും ഒരു റിങ് എടുത്ത് കൊടുക്കുന്നു. അവൻ്റെ റിങ് ദേ ടേക്ക് ഇറ്റ് റീഡ് ദ നെയിം എൻഗ്രേവ്ഡ് ഓൺ. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഇതാ രാജാവിൻ്റെ വകയായി കിട്ടിയ സമ്മാനമാണ് എന്ന് പറയുന്നു. മോതിരം മേക്ക് നോ മിസ്റ്റേക്ക്, ദിസ് ഇസ് എ പ്രസൻറ്റ് ഫ്രം ദ കിങ്. ശകുന്തളയുടെ കടം വീട്ടാനായിട്ട് ദുഷ്യന്ത മഹാരാജാവ് തൻ്റെ റിങ് മോതിരമൂരി സഖിമാരുടെ കയ്യിലേക്ക് നീട്ടുന്നു, അത് ശകുന്തളയ്ക്ക് കൊടുക്കാനായിട്ട്. അതിലെ നാമമുദ്ര കൊത്തിയിരിക്കുന്നത് വായിച്ചിട്ട് സഖിമാർ അന്യോന്യം നോക്കുന്നു. അന്നേരം രാജാവ് പറയുന്നു, നിങ്ങൾ എന്നെക്കുറിച്ച് ശങ്കിക്കേണ്ട, ഇത് രാജാവിൻ്റെ വകയായിട്ട് കിട്ടിയിട്ടുള്ളതാണ് എന്ന് പറയുന്നു. മേക്ക് നോ മിസ്റ്റേക്ക്, ദിസ് ഇസ് എ പ്രസൻറ്റ് ഫ്രം ദ കിങ്. അത് കേട്ടിട്ട് പ്രേംവദ, ദെൻ സർ യു വുഡ് നോട്ട് ടു പാർട്ട് വിത്ത് ഇറ്റ്, യു ആർ വേർത്തി ഇനഫ് ടു റെമിറ്റ് ദ ഡെബിറ്റ്.
നിങ്ങൾ ഈ മോതിരം വിരലിൽ നിന്ന് വേർപെടുത്തുന്നത് ശരിയല്ല. ആര്യൻ്റെ വാക്കുകൊണ്ട് തന്നെ ഇവളുടെ കടം വീട്ടി. ശകുന്തലയെ ദയാലുവായ ആര്യൻ അല്ലെങ്കിൽ മഹാരാജാവ് എന്ത് ചെയ്തു? നിനക്ക് വേണ്ടിയിട്ട് നിൻ്റെ കടം വീട്ടി. ഇനി നിനക്ക് ഞാൻ നിന്നോട് ഇവിടെ നിൽക്കാൻ പറയില്ല. എനിക്ക് വേണ്ടി നീ മറ്റു വൃക്ഷം നനയ്ക്കണ്ട. അദ്ദേഹം നനയ്ക്കുകയും മോതിരം തരുകയും ചെയ്തു. ഇനി നീ പൊക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ ശകുന്തലയുടെ മനസ്സിൽ പോകാനൊട്ടും ആഗ്രഹമില്ല, പക്ഷേ അഭിനയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ശകുന്തല പറയുന്നു, ഐ വുഡ് നെവർ, മനസ്സിൽ പറയുവാണ്, ഐ വുഡ് നെവർ ലീവ് ഹിം ഇഫ് ഐ കുഡ് ഹെൽപ്പ് മൈ സെൽഫ്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തിന് ലീവ് ചെയ്യില്ല. പ്രിയമ്പത, വൈ ഡോണ്ട് യു ഗോ നോ, നീ എന്താ പോകാത്തെ? ദെൻ ശകുന്തല പറയുന്നു, നീ പറയുമ്പോൾ പോകാനും വരാനും ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്നു. ഐ എം നോട്ട് യുവർ സെർവൻറ്റ് എനി ലോങ്ങർ, ഐ വിൽ ഗോ വെൻ ഐ എനിക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഞാൻ പൊക്കോളാം. നീ പോകുമ്പോൾ പോകാനും വരുമ്പോൾ വരാനും പറയാൻ നിൽക്കണമല്ലോ ഞാൻ. ദെൻ കിങ് ലുക്കിംഗ് അറ്റ് ശകുന്തല ടു ഹിംസെൽഫ്, ഡസ് ഷീ ഫീൽ ടു. അപ്പോൾ കിങ് ശകുന്തലയെ നോക്കുന്നു, വികാരത്തോടെ നോക്കുന്നു. അന്നേരം മനസ്സിൽ ചിന്തിക്കുവാണ്, എനിക്ക് അവളോട് തോന്നിയതുപോലെ തന്നെ അവൾക്ക് എന്നോടും തോന്നിയിട്ടുണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ സംശയിക്കേണ്ട, എനിക്ക് മനോരാജ്യത്തിന് ധാരാളം വകയുണ്ട്. ഡസ് ഷീ ഫീൽ ടുവേഴ്സ് മീ ആസ് ഐ ടു ടുവേർഡ് ഹർലീസ് ദർ ഇസ് ഗ്രൗണ്ട് ഫോർ ഹോ, എന്തായാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് നമ്മുടെ രാജാവിന് തോന്നുകയാണ്. അവിടെ ഒരു കാവ്യഭാവനയിൽ നമുക്ക് കാണാം, ഓൾ ദോ ഷീ ഡസ് നോട്ട് സ്പീക്ക് ടു മീ, ഷീ ലിസൺസ് വൈൽ ഐ സ്പീക്ക്, ഹെർ ഐസ് ടേൺ നോട്ട് ടു സീ മൈ ഫേസ്. അതായത് അദ്ദേഹം അവരെന്നോട് ശകുന്തല എന്നോട് സംസാരിച്ചില്ലെങ്കിലും ഞാൻ പറയുമ്പോൾ അവൾ കേൾക്കുന്നത് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ കണ്ണുകൾ എന്നെ തിരയുന്നതായി തോന്നുന്നുണ്ട്. അവൾ എന്നെ കാണാതിരിക്കാൻ അവൾ നോക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഫേസിലേക്ക് അവൾ കണ്ണുകൾ തിരയുന്നതായി തോന്നുന്നുണ്ട്. എ വോയിസ്, അപ്പോൾ വീണ്ടും അണിയറയിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്, എ വോയിസ് ബിഹൈൻഡ് ദി സീൻസ്. ആകാശത്തിൽ നിന്ന് കേൾക്കുന്ന മാതിരി, ഹെർമിറ്റ്സ് ഹെർമിറ്റ്സ്, താപസന്മാരെ, തപോവന മൃഗങ്ങളെ രക്ഷിക്കുന്നതിന്, ആശ്രമത്തിൻ്റെ ഉള്ള മൃഗങ്ങളെ രക്ഷിക്കുന്നതിന് ജാഗ്രതയായിരിക്കും. ടു ഡിഫെൻഡ് ദ ക്രീച്ചേഴ്സ് ഇൻ അവർ പൈസ് ഗ്രോവ്, കിങ് ദുഷ്യന്ത ഈസ് ഹണ്ടിങ് ഇൻ ദ നെയ്ബർഹുഡ്. ഇവിടെ ദുഷ്യന്ത മഹാരാജാവ് ഹണ്ടിങ്ങിന് വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ ദുഷ്യന്ത മഹാരാജാവാണല്ലോ ഇദ്ദേഹം. അദ്ദേഹം മാനിനെ ഹണ്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. അപ്പോൾ അദ്ദേഹം വേട്ടയാടാനായിട്ട് വന്നിരിക്കുവാണ് എന്ന് പറയുന്നു. എന്നിട്ട് അവിടെ ഒരു കവിതയുണ്ട്, ദ ഡസ് ഇസ് ഹോസസ് ഹൂപ്സ് ആർ റേസ്ഡ്, റെഡ് ആസ് ഈവനിങ് സ്കൈ, ഫോൾസ് ലൈക്ക് എ ലോക്കസ് സ്വാം ഓൺ ബോഫ്സ് വർ ഹങ് ഗാർമെൻസ് ഡ്രൈ. അതായത് ആ അദ്ദേഹത്തിൻ്റെ ദുഷ്യന്ത മഹാരാജാവിൻ്റെ രഥം വഹിക്കുന്ന ആ കുതിരകളുടെ ശക്തിയെക്കുറിച്ചും അവരുടെ ഓട്ടത്തെക്കുറിച്ചും ഒക്കെ വർണ്ണിക്കുവാണ്. ദെൻ അവിടെ കിങ് അലാസ് മൈ സോൾജേഴ്സ് ഡിസ്റ്റർബിങ് ദ പൈസ് ഗ്രോവ് ഇൻ ദ സെർച്ച് ഫോം. അതായത് അപ്പോൾ കിങ്ങിന് ഒരു കാര്യം മനസ്സിലായി, തന്നെ അന്വേഷിച്ച് വന്നിട്ട് കുറച്ച് നേരം ആയാലും അപ്പോൾ തന്നെ അന്വേഷിച്ചുകൊണ്ട് അവിടെ സോൾജേഴ്സ് എല്ലാം വന്നിരിക്കുവാണ്. അതുപോലെ തന്നെ അവർ ഈ പൈസ് ഗ്രോവിന് ഈ താപാശ്രമത്തെ ഡിസ്റ്റേബ് ചെയ്യോ എന്ന് പേടിച്ചു പോയി രാജാവ് ശബ്ദം കേട്ടപ്പോൾ. വീണ്ടും അണിയറക്കുള്ളിൽ നിന്ന് ശബ്ദം വരികയാണ്, എന്താണ്, ഹെർമിസ് ഹെർമിസ്, താപസന്മാരെ, ഹെറിസന, ഒരു കാട്ടാന വരുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ കാട്ടാന വരുന്നതിന് വാണിംഗ് കൊടുക്കണം, ഹൂ ടെറിഫൈങ് ഓൾ മെൻ വിമൻ ആൻഡ് ചിൽഡ്രൻ, പാവപ്പെട്ട സ്ത്രീകളെയും വയസ്സായവരെയും കുട്ടികളെയും ഒക്കെ പേടിപ്പിക്കുന്ന ഒരു കാട്ടാന വരുവാണ്. എന്നിട്ട് അതിന് വർണ്ണിക്കുവാണ്, എന്താണ്, വൺ ടാസ്ക് ഈസ് സ്പ്ലിൻറ്റേഡ് ബൈ എ ക്രൂവൽ ബ്ലോ, അത് അതിൻ്റെ തുമ്പിക്കൈ കൊണ്ട് തുടർന്ന് എല്ലാം അത് കുത്തി വീഴ്ത്തും, മരക്കാലിൻ്റെ വമ്പിച്ചതാം കൊമ്പും താങ്ങി നടക്കിടക്കൂടനൊടുക്കീടും പടർപ്പോടിത, മുൻപിൽ കണ്ടു രഥം വിരണ്ടു വഴിയെ ഭേദിച്ചു മാൻകൂട്ടവും കൊമ്പൻ പാഞ്ഞു വരും നമ്മുടെ തപോ വിഘ്നം പപുസ്സാർന്നതോ. അതായത് നമ്മളുടെ തപസാശ്രമത്തിൽ നമ്മളുടെ ക്രിയകളൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മൃഗങ്ങളെ നശിപ്പിക്കാനും ഓൾഡ് വിമൻ സോറി ഓൾഡ് മെനിനെയും വിമനെയും ചിൽഡ്രനെയും ഒക്കെ പേടിപ്പിക്കാനൊക്കെ ആയിട്ട് ഒരു കാട്ടാന വരുന്നുണ്ട്. അതിൻ്റെ ശക്തിയെക്കുറിച്ചും അത് ഈ മാനിനെ പിഴുതെറിയുകയും അതുപോലെ തന്നെ അതിൻ്റെ ശക്തി കൊണ്ട് മരങ്ങളൊക്കെ കടപുഴകി വീഴ്ത്തുകയും ഒക്കെ ചെയ്യും, അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വാണിംഗ് കൊടുത്തുകൊണ്ട് ഒരു ശബ്ദം കേൾക്കുവാണ്. എല്ലാവരും അത്
ചെവി കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പേടിക്കുവാണ്, എല്ലാവരും എണീക്കുവാണ്. അപ്പോൾ രാജാവ് ഏ ശല്യമായി എന്ന് വിചാരിക്കുന്നു. ഐ ഹാവ് ഓഫൻഡഡ് സാഡ്ലി അഗെയിൻസ്റ്റ് ഹർ മിസ്, ഐ മസ്റ്റ് ഗോ ബാക്ക്. ഈ തപോവന ആശ്രമത്തിലുള്ളവർക്ക് ആകെ ഒരു എനക്കേട് അല്ലെങ്കിൽ ഒരു ശല്യമായി ഞാൻ തീർത്തു, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകണം എന്ന് വിചാരിക്കുവാണ്. പൗരന്മാർ നമ്മൾ അന്വേഷിച്ച്, അതായത് സോൾജേഴ്സൊക്കെ രാജാവിനെ അന്വേഷിച്ച് വന്ന് ലഹള കൂട്ടുമ്പോൾ ഇവർക്കത് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് പോയിട്ട് മടങ്ങി വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ സഖിമാർ, യുവർ ഓണർ, വി ആർ ഫൈറ്റൻ ബൈ ദി സല, അങ്ങ് അങ്ങൊരു കാര്യം ശ്രദ്ധിക്കണേ, ഈ കാട്ടാന വരുന്ന ശബ്ദം അല്ലെങ്കിൽ വേണം കേട്ടിട്ട് ഞങ്ങൾക്ക് പേടിയാകുന്നു, ഞങ്ങൾ പൊക്കോട്ടെ, ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് പൊക്കോട്ടെ. പെർമിറ്റ് അസ് റിട്ടേൺ ടു ദ ഹോട്ടേജ് അനസൂയ. ശകുന്തള, ഡിയർ മദർ ഗൗതമി വിൽ ബി. അപ്പോൾ അനസൂയ ശകുന്തളോട് പറയുകയാണ്, ശകുന്തള നമ്മുടെ മദർ ഗൗതമി വിൽ ബി ആങ്ഷ്യസ്, പേടിച്ചിരിക്കുകയായിരിക്കും നമ്മളെ കാണാണ്ട്. വി മസ്റ്റ് ഹറി ആൻഡ് ഫൈൻഡ് ഹർ, അവരെ നമുക്ക് എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് നമുക്ക് പോകണം എന്ന് പറയുന്നു. പർണശാലയിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നു. അപ്പോൾ രാജാവ് പറയുന്നു, നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ ആശ്രമ പീഡ വരാത്ത വിധം വേണ്ട ഏർപ്പാട് ചെയ്യാൻ ശ്രമിക്കാമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും എഴുന്നേൽക്കുന്നു. അപ്പോൾ സഖിമാർ വീണ്ടും പറയുന്നു, യുവർ ഓണർ, വി ഫീൽ ആസ് ഇഫ് വി ന്യൂ യു വെരി വെൽ, അതായത് ഞങ്ങളെ നന്നായി അറിയാവുന്ന പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പ്രേ പാർഡൺ അവർ ഷോർട്ട് കമ്മിസ് ആസ് ഹോസ്റ്റസ്, ഞങ്ങൾക്ക് നിങ്ങളെ ശുശ്രൂഷിക്കാനോ നിങ്ങളുടെ ആതിഥ്യ സൽക്കാരം തരാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല, അപ്പോഴേക്കും ഇങ്ങനൊരു പ്രശ്നം വന്നല്ലോ. മേ വി ആസ്ക് യു ടു സീക്ക് ബെറ്റർ എൻ്റർടൈൻമെൻറ്റ് ഫ്രം അസ് അനദർ ടൈം, അടുത്ത വേറൊരു സമയത്ത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞങ്ങളെ അനുവദിക്കാമോ എന്ന് ചോദിക്കുവാണ്. അത് നിസ്സൽക്കാരം ചെയ്യാത്ത ആര്യനെ ഇനിയും കാണണമെന്ന് അപേക്ഷയോടുകൂടി ഞങ്ങൾ വിട്ടുപിരിയുന്നു എന്ന് പറയുന്നു. അപ്പോൾ രാജാവ് പറയുന്നു, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്, അങ്ങനെ വിചാരിക്കരുത്, കാരണം ദേ ആർ ഗോൺ ആൻഡ് ഐ മസ്റ്റ് ഗോ, സോറി, ദേ ആർ ഗോൺ അല്ല, യു ആർ ടു മോഡസ്റ്റ്, ഐ ഫീൽ ഓണേഡ് ബൈ ദ മിയർ സൈറ്റ് ഓഫ് യു. അപ്പോൾ പറയുന്നു, അങ്ങനെ വിചാരിക്കും, നിങ്ങളുടെ ദർശനം കൊണ്ട് തന്നെ എനിക്ക് സൽക്കാരം സിദ്ധിച്ചു, കാരണം എനിക്ക് നിങ്ങളുടെ സംസാരം തന്നെ എനിക്ക് സന്തോഷമുളവാക്കുന്ന വാക്കുകളാണ് എന്ന് വീണ്ടും പറയുന്നു. അപ്പോൾ അവിടെ ശകുന്തള, അങ്ങനെ അവർ സഖിമാർ പോകാൻ തുടങ്ങുന്നു. കിങ് പറയുന്നു, ഐ ഫീൽ ഓണേഡ് ബൈ ദ മിയർ സൈറ്റ് ഓഫ്, നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി എന്ന് പറയുന്ന അവരും പിരിയാൻ തുടങ്ങുന്നു. അന്നേരം ശകുന്തള, അനസൂയ, മൈ ഫൂട്ട് ഈസ് കട്ട് ഓൺ എ ഷാർപ്പ് ബ്ലേഡ് ഓഫ് ഡേസ്. അവിടെയാണ് ദർഭമന കൊണ്ട് അല്ലെങ്കിൽ മുള്ള് കൊണ്ടിട്ട്, കാലിൽ മുള്ള് കൊണ്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഒരു പിക്ചർ നമ്മൾ ശകുന്തളയുടെ കാണാറുണ്ടല്ലോ, അത് ആ സമയത്താണ്. മൈ ഫുട്ട് ഈസ് കട്ട് ഓൺ എ ഷാർപ്പ് ബ്ലേഡ് ഓഫ് ഗ്രാസ്, അതായത് മുള്ള് കൊണ്ടിട്ട് എൻ്റെ കാലിൽ മുള്ള് കൊണ്ടിരിക്കുന്നു. ആൻഡ് മൈ ഡ്രസ് ഈസ് കോട്ട് ഓൺ ആൻ അമരൻ ട്വിക്, വെയിറ്റ് ഫോർ മീ, എൻ്റെ ഉടുപ്പ് ഇവിടെ ഉടക്കിയിരിക്കുന്നു, വെയിറ്റ് ഫോർ മീ വൈൽ ഞാനൊന്ന് ലൂസൺ ചെയ്യട്ടെ. അതായത് അവൾ അവിടെ ഒരു താമസമുണ്ടാക്കുവാണ്, കാരണം അവൾക്ക് പെട്ടെന്ന് അവളുടെ പ്രിയതമനെ വിട്ടു പോകാൻ അവൾക്ക് തോന്നിയില്ല, അതുകൊണ്ട് അവൾ താമസമുണ്ടാക്കിയിട്ട് വീണ്ടും തിരിഞ്ഞ് പ്രിയതമനെ നോക്കിക്കൊണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ആ മുള്ള് കൊണ്ടുവന്ന് പറഞ്ഞത്. ആൻഡ് ഷീ കാസ്റ്റ് എ ലിംഗറിങ് ഗ്ലാൻസ് അറ്റ് ദ കിങ്, അതായത് മുള്ളു കൊണ്ടതായിട്ട് അവൾ കാലിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു ഒന്ന് തിരിഞ്ഞു നോക്കുവാണ്. ആൻഡ് ഗോസ് ഔട്ട് വിത്ത് ഹർട്ട്, എന്നിട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ വീണ്ടും അവളുടെ സഖിമാരുടെ കൂടെ തിരിച്ചു പോവുകയാണ്. പക്ഷേ മനസ്സില്ല മനസ്സോടെ അവൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ രാജാവ് വിചാരിക്കുവാണ്, എനിക്ക് നഗരത്തിലേക്ക് പോകുന്നതിന് ഉത്സാഹം വളരെ കുറഞ്ഞിരിക്കുവാണല്ലോ എന്ന് രാജാവ് തന്നെ പറയുന്നു. കാരണം രാജാവോട് സൈ, രാജാവോട് ദീർഘശ്വാസം വിട്ടുകൊണ്ട് പറയാണ്, അവർ പോയി, ദേ ആർ ഗോൺ, സഖിമാരും ശകുന്തളയും പോയി, ആൻഡ് ഐ മസ്റ്റ് ഗോ, ഞാനും പോകണം. പക്ഷേ ദ സൈറ്റ് ഓഫ് ശകുന്തള ഹാസ് മെയ്ഡ് മീ ഡ്രെഡ് ദ റിട്ടേൺ ടു ദ സിറ്റി. പക്ഷേ ആ ശകുന്തളയെ കണ്ടതിൽ പിന്നെ എനിക്ക് പോകാനേ തോന്നുന്നില്ല, തിരിച്ചു പോകാൻ തോന്നുന്നില്ല. ഐ വിൽ മേക്ക് മൈ മെൻ ക്യാമ്പ് അറ്റ് എ ഡിസ്റ്റൻസ് ഫ്രം ദ പയസ് ഗ്രോ, അതായത് തപോവാശ്രമത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സോൾജേഴ്സൊക്കെ വന്ന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കണമല്ലോ. ബട്ട് ഐ കനോട്ട് ടേൺ മൈ ഓൺ തോട്ട്സ് ഫ്രം ശകുന്തള. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശകുന്തളയുടെ കുറിച്ചുള്ള ചിന്തകൾ എന്നെ അലട്ടുന്നു, ശകുന്തളയെ പറ്റിയുള്ള വിചാരം എനിക്ക് വിചാരം പിൻവലിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
ഇല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു കാവ്യശകലം ഇറ്റ്സ് മൈ ബോഡി ലീവ്സ് മൈ ലവ് നോട്ട് ഐ അതായത് മുന്നോട്ട് നീങ്ങുന്നു ജഡം ശരീരം പിന്നോട്ട് പായുന്നു മനസ്സനീശം അതായത് എൻ്റെ ശരീരം മുന്നോട്ട് പോകുന്നു നീങ്ങുന്നു പക്ഷേ എൻ്റെ മനസ്സെപ്പോഴും അവിടെ ശകുന്തലയുടെ അടുത്ത് തന്നെയാണ് മനസ്സൊരിക്കലും മുന്നോട്ട് പോകുന്നില്ല നോട്ട് ഐ മൈ ബോഡി മൂവ്സ് അവേ ബട്ട് നോട്ട് മൈ മൈൻഡ് പിന്നോട്ട് പായുന്നു മനസ്സനീശം എൻ്റെ മനസ്സ് പിന്നോട്ട് തന്നെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശരീരം മുമ്പോട്ടും പോകുന്നു മുമ്പോട്ട് എന്തോരം ശരീരം പോകുന്നു അത്രയും തന്നെ എൻ്റെ പിന്നോട്ട് ചങ്ങുതലയുടെ അടുത്തേക്ക് എൻ്റെ മനസ്സ് പോകുന്നു ഫോർ ബാക്ക് ടു ഹർ മൈ സ്ട്രഗ്ലിംഗ് ഫാൻസീസ് ഫ്ലൈ ലൈക്ക് സിൽക്കൻ ബാനേഴ്സ് ബോൺ അഗെയിൻസ്റ്റ് ദി വിൻഡ് ഭിന്നിച്ച കാറ്റത്ത് നയിച്ചിടുമ്പോൾ ചിന്നും കൊടിക്കുള്ളൊരു കൂറ പോലെ അതായത് ഒരു കാറ്റിന് വേണ്ടി നിർമ്മിച്ച ഒരു ചിന്നുന്ന പാറുന്ന ഒരു സിൽക്കനായിട്ടുള്ള ഒരു ക്ലോത്ത് പോലെയാണ് അതായത് ഒരു കൊടി ഒരു സിൽക്കൻ ക്ലോത്തുള്ള കൊടി എങ്ങനെയാണ് കാറ്റത്ത് പാറുന്നത് കാരണം കാറ്റിന് വേണ്ടി നിർമ്മിച്ച പോലെയാണ് അതുപോലെയാണ് എൻ്റെ മനസ്സ് അവൾക്ക് വേണ്ടി എൻ്റെ മനസ്സ് തുടിക്കുന്നു എന്ന് നമ്മുടെ ദുഷ്യന്ത മഹാരാജാവ് പറയുന്നു അതേ ഒരു മനസ്സ് തന്നെയായിരുന്നു ശകുന്തലയ്ക്കും പോകാൻ നേരത്തിലാണ് ശകുന്തല കുറച്ച് താമസം എടുത്ത് പതുക്കെ പതുക്കെ മുള്ള കൊണ്ടുവന്നുള്ള രീതിയിലൊക്കെ പുറകോട്ട് തിരിഞ്ഞ് നോക്കിക്കൊണ്ട് പോയത് അത് അവരുടെ തോഴിമാർക്ക് അവരുടെ മനസ്സുകൊണ്ട് അറിയുകയും ചെയ്യും അപ്പോൾ ദാറ്റ് ഈസ് അബൌട്ട് ദി ആക്ട് ഫസ്റ്റ് ആക്ട് ഓഫ് അഭിജ്ഞാന ശകുന്തല താങ്ക് യു ഐ ഹോപ്പ് യു അണ്ടർസ്റ്റുഡ് ദ പ്ലേ ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് Please feel free to ask me. Thank you. Have a nice day.